മന്മനാഭവക്തോ മധ്യാജീ മാനമസ്പുരോ മമേ വൈശസി സത്യം ജ്ഞാനാപ്രയോക്തം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ യം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നമോനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി കൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗാധര ശ്രീവാസാദി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ജയ് ശ്രീ ശ്രീരാധ. അപ്പോൾ ഇന്ന് അധ്യായം 18 മോക്ഷ സന്യാസ യോഗമാണ്. രണ്ടാമത്തെ അധ്യായത്തിലെ പോലെ ഈ അധ്യായത്തിലും നമുക്ക് ജ്ഞാനം, കർമ്മം, ഭക്തി ഇതെല്ലാം പറയുന്നു. അവസാനം ഭക്തിയുടെ സേവനമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് എന്ന് പറഞ്ഞ് ഭഗവാൻ ഉപസംഹരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ അധ്യായത്തിന്റെ കണ്ടിന്യൂവേഷൻ അല്ല ഇത്. അർജുനൻ ഭഗവാനോട് സന്യാസം എന്നാൽ എന്ത്, ത്യാഗം എന്നാൽ എന്ത് എന്ന് അർജുനൻ ചോദിക്കുകയാണ്. അതിനനുസരിച്ച് ഭഗവാൻ ഉത്തരം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ത്യാഗം എന്നാൽ എന്ത്, സന്യാസം എന്നാൽ എന്ത് എന്ന് ഭഗവാൻ പറയുന്നു. ത്യാഗത്തോടുകൂടി പ്രവർത്തിക്കേണ്ടതിന്റെ, നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ ത്യാഗത്തോടുകൂടി, ത്യാഗ മനസ്സോടുകൂടി, അതായത് നമ്മുടെ കർമ്മത്തിൽ അതൊന്നും പ്രതിഫലിച്ചില്ലെങ്കിലും നമ്മുടെ അവബോധമാണ് ചേഞ്ച് ആകേണ്ടത്. മനസ്സിൽ, മാനസികമായിട്ട് നമ്മുടെ ബോധത്തിൽ നമ്മൾ എല്ലാം ത്യജിച്ചിരിക്കണം. എങ്ങനെ അവബോധം എങ്ങനെയാണ് മാറുന്നത്? ഒന്നും തന്നെ നമ്മുടേതല്ല എന്നുള്ള ഒരു ചിന്താഗതി നമ്മിൽ ഉണ്ടാകണം. ഉടമസ്ഥാവകാശ ബോധം അത് നമ്മൾ ഉപേക്ഷിച്ചിരിക്കണം. മനസ്സ നമ്മുടെ അവബോധത്താൽ നമ്മുടെ എല്ലാത്തിനോടുമുള്ള ഉടമസ്ഥാവകാശ ബോധം നമ്മൾ ഉപേക്ഷിച്ചിരിക്കണം. കാരണം എല്ലാം തന്നെ ഭഗവാന്റേതാണ് എന്ന് അറിഞ്ഞുകൊണ്ട്, എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാ കാരണങ്ങൾക്കും പിന്നിൽ ഭഗവാന്റെ കൈയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തിന്റെ സന്തോഷത്തിനായിക്കൊണ്ട് മാത്രം പ്രവർത്തിക്കുക. അങ്ങനെയുള്ള അവബോധം മാറുന്നതിനെയാണ് നമ്മൾ ത്യാഗം എന്ന് പറയുമ്പോൾ, നമ്മൾ അറിഞ്ഞുകൊണ്ട് നമ്മുടേതായിട്ടുള്ളത് എന്ന് വിചാരിച്ചുകൊണ്ട് എന്തെങ്കിലും നമ്മൾ ദാനം കൊടുക്കുമ്പോൾ അതിൽ അർത്ഥമില്ല. കാരണം നിഷ്കാമമായിട്ടാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. എന്റേത് ഞാൻ ത്യജിച്ചു എന്ന് പറയുമ്പോൾ ഇവിടെ എന്റേതായിട്ട് ഒന്നും തന്നെയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. എല്ലാം തന്നെ ഭഗവാന്റേതാണ്, ഭഗവാൻ നമുക്ക് തന്നിരിക്കുന്നതാണ്. അതിലുള്ള ഉടമസ്ഥാവകാശ ബോധം നമ്മൾ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഇവൻ കർമ്മം ചെയ്യുമ്പോൾ കൂടെ ഭഗവാൻ ആദ്യം പറയുന്നത് അങ്ങനെയാണ്. കർമ്മം ചെയ്യുമ്പോൾ കൂടെ നമ്മൾ അതിൽ ഉടമസ്ഥാവകാശ ബോധം സ്ഥാപിക്കരുത്. ഞാൻ ചെയ്യുന്നു എന്നുള്ള ആ ഒരു ചിന്താഗതി. അപ്പോൾ നമ്മൾ ചോദിക്കാം, ഞാനല്ലേ ചെയ്യുന്നത്, അപ്പോൾ ഞാൻ ചെയ്യുന്നു എന്നുള്ള ചിന്താഗതി എന്തുകൊണ്ട് പാടില്ല? അതിന് ഭഗവാൻ ഈ അധ്യായത്തിൽ പറഞ്ഞു തരുന്നുണ്ട്. ഓരോ കർമ്മത്തിനും 5 കാരണങ്ങളുണ്ട്. അതായത് കർമ്മം ചെയ്യാനുള്ള പ്രേരക വസ്തുക്കൾ 5 ഉണ്ട്. അത് 5ഉം ചേർന്നാൽ മാത്രമേ കർമ്മമാകുന്നുള്ളൂ. അപ്പോൾ അതിൽ ഒരാൾ മാത്രമാണ്, അതിൽ ജീവാത്മാവും ഈ ശരീരവും എല്ലാം ഓരോരുത്തർ മാത്രമാണ്. അല്ലാതെ കർമ്മം ചെയ്യാനുള്ള കാരണങ്ങൾ വേറെ ഉണ്ട്. അപ്പോൾ അതിലൂടെ നമുക്ക് മനസ്സിലാക്കണം. കൂടാതെ മരണസമയത്ത് നമ്മൾ എല്ലാം ഉപേക്ഷിച്ചു പോകുന്നു. ഈവൻ ഈ ശരീരം കൂടെ ജീവാത്മാവിനെ ഉപേക്ഷിക്കുന്നു. അപ്പോൾ ജീവാത്മാവിൻ്റെതായിട്ട് എന്താണുള്ളത് ഈ ഭൗതിക ലോകത്തിൽ? അതുകൊണ്ട് ഉടമസ്ഥാവകാശ ബോധം ഉപേക്ഷിക്കുക. ത്യാഗ മനസ്ഥിതിയോടുകൂടി, ഒന്നും തന്നെ എന്റേതല്ല, എന്റേതായിട്ട് ഒന്നും തന്നെ ഇല്ല എന്നുള്ള മനസ്ഥിതിയോടുകൂടി നമ്മൾ കർമ്മങ്ങൾ ചെയ്യുക. കൂടാതെ പ്രധാനമായിട്ടും നമ്മുടേതായിട്ട് എന്ന് നമ്മൾ വിചാരിക്കുന്നതെല്ലാം ഭഗവാന്റെ സേവനത്തിനായിക്കൊണ്ട് അർപ്പിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കുക. അങ്ങനെ ഒന്നിലും ഉടമസ്ഥാവകാശ ബോധം ഇല്ലാതെ എല്ലാം ഭഗവാന്റേതാണ് എന്നുള്ള
അറിവോടുകൂടി കർമ്മം ചെയ്യുന്നത് ഇങ്ങനെയുള്ള കാരണങ്ങൾ മൂലമാണ് എന്ന് മനസ്സിലാക്കുന്നതോടുകൂടി ഭഗവാന്റെ അനുമതിയില്ലാതെ ഒന്നും തന്നെ നടക്കുന്നില്ല എന്നുള്ള അറിവോടുകൂടി നമ്മൾ പ്രവർത്തിക്കുകയും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുകയും ചെയ്യുന്നത് നമ്മളെ ഭഗവാനിലേക്ക് എത്തിക്കുന്നു. അങ്ങനെ ആ ഭക്തിയിലേക്ക് ഭഗവാൻ കൊണ്ടുവരികയാണ്. ആദ്യമായിട്ട് നമ്മുടെ കർമ്മം എങ്ങനെ അനുഷ്ഠിക്കണം എന്ന് പറയുന്നു. കർമ്മത്തിന്റെ പ്രേരകങ്ങളായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് പറയുന്നു. 3 ഗുണങ്ങളിലൂടെ കർമ്മം, കർത്താവ്, ആ കർമ്മം ചെയ്യാനുള്ള ബുദ്ധിശക്തി, പിന്നെയോ ദൃഢനിശ്ചയം, ഇതെല്ലാം എങ്ങനെ ഉണ്ടാകുന്നു എന്ന് ഭഗവാൻ പറയുന്നു. പിന്നീട് ചാതുർവർണ്ണ്യത്തിലൂടെ ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ സ്വഭാവങ്ങൾ, ഓരോരുത്തരിലും ഓരോ പ്രത്യേക സ്വഭാവം ഉണ്ടായിരിക്കും. നമ്മൾ പഠിച്ചു മുന്നേ. ആ സ്വഭാവങ്ങളിലൂടെ അവനവന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് എങ്ങനെ ഭഗവാനെ പ്രാപിക്കാം എന്നാണ് ഭഗവാൻ പിന്നീട് പറയുന്നത്. അതായത് ഭക്തിയിലേക്ക് കടക്കുകയാണ് ഭഗവാൻ. അങ്ങനെ ആ ഭക്തിയിലൂടെ എല്ലാം തന്നെ നമ്മുടെ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കുക, നമ്മൾ സ്വയം പരിശുദ്ധമാക്കുകയും ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കുകയും അങ്ങനെ ആ ഭഗവാനോടുള്ള അചഞ്ചലമായിട്ടുള്ള ഭക്തി പ്രാപിക്കുകയും ചെയ്യുന്നത് എങ്ങനെ എന്ന് ഭഗവാൻ പറയുന്നു. അങ്ങനെ ഏറ്റവും രഹസ്യമായിട്ടുള്ള ജ്ഞാനം അവസാനം ഭഗവാൻ പറയുന്നു. മന്മനാഭവ മദ്ഭക്തോ മദ്യാചി മാം നമസ്കുരു. പിന്നീട് ഭഗവാൻ പറയുന്നത്, ഭഗവാനെ ഉപദേശിച്ച ഉപദേശങ്ങളെല്ലാം തന്നെ നമ്മൾ സ്വയം പ്രാവർത്തികമാക്കണം. അതുകൂടാതെ മറ്റുള്ളവർക്ക് ഉപദേശിക്കേണ്ടതിന്റെ അത്യാവശ്യകത. അങ്ങനെയുള്ളവർ ഭഗവാന് വളരെ വളരെ പ്രിയപ്പെട്ടവരാണ്. അപ്പോൾ ഭഗവത്ഗീതയുടെ പ്രചാരണം, അതാണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുക എന്ന് ഭഗവാൻ ഇതിനു മുന്നേ 11ാമത്തെ അധ്യായത്തിലും പറഞ്ഞിട്ടുണ്ട്, 12ാമത്തെ അധ്യായത്തിലും പറഞ്ഞിട്ടുണ്ട്. എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുക എന്ന്. ഭഗവാന് വേണ്ടി എന്താണ് നമുക്ക് ചെയ്യാനുള്ളത്? ഇത് തന്നെ, ഭഗവാന്റെ ഉപദേശങ്ങളെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, പ്രചാരണം. അപ്പോൾ അതിലൂടെ ഭഗവാന് പ്രിയപ്പെട്ടവരായി തീരാനും നമുക്ക് സാധിക്കുന്നു. അപ്പോൾ അതാണ് ഈ അധ്യായത്തിന്റെ ഒരു ചുരുക്കമായിട്ട് പറയുന്നത്. വിരക്തിയോടെ പ്രവർത്തിക്കുന്നത് യഥാർത്ഥ ത്യാഗമാണ്. വിരക്തിയോടെ എന്ന് പറയുമ്പോൾ ഭൗതികമായിട്ടുള്ള ഒന്നിലും ആസക്തിയില്ലാതെ, നമ്മുടെ കർമ്മത്തിലും കൂടെ നമുക്ക് ആസക്തിയില്ലാതെ നമ്മൾ കർമ്മം ചെയ്യണം. അത് നമ്മളെ പ്രതികരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകുന്നു. യഥാർത്ഥ സന്യാസി തന്റെ പ്രവർത്തനങ്ങളെ ഉപേക്ഷിക്കുന്നില്ല, മറിച്ച് തന്റെ പ്രവർത്തനങ്ങളുടെ ഫലം ഉപേക്ഷിക്കുന്നു. വാസ്തവത്തിലുള്ള ശരിയായിട്ടുള്ള സന്യാസി എന്ന് പറയുമ്പോൾ അദ്ദേഹം കർമ്മത്തെക്കുറിച്ച് എല്ലാം അറിഞ്ഞിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം കർമ്മം ചെയ്യാതിരിക്കുന്നില്ല, പിന്നെയോ കർമ്മത്തിന്റെ ഫലത്തെ ഉപേക്ഷിക്കുന്നു, അതിൽ ആസക്തിയില്ലാതെ കർമ്മം ചെയ്യുന്നു. വ്യാമോഹത്തിൽ നിയതകർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നത് തമോ ഗുണത്തിലുള്ളതാണ്. ക്ലേശകരം എന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നത് രജോ ഗുണമാണ്. ഭൗതിക സംഗ്രഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണ് എന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. അങ്ങനെ ത്യജിക്കുന്നവർ പ്രതികരണങ്ങളൊന്നും അനുഭവിക്കുന്നില്ല. അതാണ് 1 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളുടെ സംഗ്രഹമായിട്ട് പറയുന്നു. അർജുന വാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ചാഋഷികേശ പൃഥക് കേശി നിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്ത് എന്നറിയുവാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ ഭഗവാനെ ഇവിടെ അർജുനൻ കേശി നിഷൂദന എന്ന് വിളിക്കുന്നു. കേശി എന്നുള്ള ഒരു ഭയങ്കര ഒരു അസുരനെ കൊന്ന ഭഗവാൻ, അതായത് ഭഗവാൻ കൊല്ലുന്നു അല്ലെങ്കിൽ വധിക്കുന്നു ഇതെല്ലാം പറയുമ്പോൾ, സംഹരിക്കുന്നു എന്നെല്ലാം പറയുമ്പോൾ നമ്മൾ ഒരാളെ കൊല്ലുന്നത് പോലെയല്ല. പിന്നെയോ ഭഗവാൻ ആരെയാണോ നിഗ്രഹിക്കുന്നത് അയാൾക്ക് ഉടനടി മോക്ഷം ലഭിക്കുകയാണ്. കാരണം അദ്ദേഹം, അങ്ങനെയുള്ള വ്യക്തികൾ ഭഗവാനെ നേരിട്ട് കാണാൻ സാധിക്കുന്നു, ഭഗവാന്റെ കരസ്പർശം ഏൽക്കാൻ സാധിക്കുന്നു. അതുവഴി സ്വയം പരിശുദ്ധനായി ഭഗവാന്റെ ബ്രഹ്മജ്യോതിയിലേക്ക് അവർ ലയിക്കുന്നു. അല്ലാതെ നമ്മൾ ഒരാളെ, ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഒരാളെ കൊല്ലുന്നത് പോലെയല്ല ഭഗവാൻ ഒരാളെ നിഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഭഗവാൻ വധിക്കുന്നത്, കൊല്ലുന്നത് എന്നാരും പറയുന്നില്ല. പിന്നെയോ നിഗ്രഹം എന്നാണ് പറയുന്നത്. എന്ത് നിഗ്രഹം? അവരുടെ ഭൗതികമായിട്ടുള്ള എല്ലാത്തിനെയും നിഗ്രഹിച്ച് ആ ഗുണങ്ങളെ എല്ലാം ഇല്ലാതാക്കി ഭഗവാൻ അവരെ പരിശുദ്ധരാക്കി ഭഗവാന്റെ ധാമത്തിലേക്ക് അയക്കുന്നു എന്ന് പറഞ്ഞാൽ ആധ്യാത്മിക ലോകത്തിലേക്ക്.
അവരുടെ അസുര ഗുണങ്ങളെ എല്ലാം തന്നെ നിഗ്രഹിച്ച് ഭഗവാൻ അവരെ ഭഗവാന്റെ ബ്രഹ്മ നിർവാണം അവർക്ക് കൊടുക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ ഒരാളെ വധിക്കുന്നു, കൊല്ലുന്നു എന്നൊന്നും പറയുന്നില്ല. പിന്നെ ഇവിടെ പറയുന്ന കേശി നിഷൂദന, കേശിയെ ഹനിച്ചവൻ. അതായത് കേശി എന്നുള്ള അസുരന്റെ ആസുരിക സ്വഭാവങ്ങളെല്ലാം തന്നെ നീക്കി ആ കേശി എന്നുള്ള അസുരന്റെ ജീവാത്മാവിന് മോക്ഷം നൽകിയിരിക്കുന്നു ഭഗവാൻ. അപ്പോൾ ആ കേശി എന്നുള്ള അസുരനെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു കുതിരയുടെ രൂപത്തിലാണ് കേശി വൃന്ദാവനത്തിലേക്ക് വന്നത്. നിവർന്നു നിൽക്കുമ്പോൾ ആകാശം മുട്ടുന്ന അത്രയും വലിയ ഒരു ആകാരമായിരുന്നു കേശിയുടേത്. വാരിക്കൊണ്ട് അടിച്ചു കഴിഞ്ഞാൽ വലിയ വലിയ പർവ്വതങ്ങൾ വരെ പൊടിഞ്ഞു പോകുന്നു. അങ്ങനത്തെ അത്രമാത്രം ശക്തിയുള്ള ഒരു അസുരനായിരുന്നു കേശി. പക്ഷെ എങ്കിലും ഭഗവാൻ എന്ത് ചെയ്യുന്നു? കേശിയുടെ 2 കാലുകളും കൂട്ടിപ്പിടിച്ച് ചുഴറ്റി എറിഞ്ഞ് കേശിയെ ഭഗവാൻ നിഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ കേശി നിഷൂദന, അങ്ങനെ ഭഗവാൻ ഏതേത് ലീലകൾ ചെയ്യുന്നുവോ അതിനൂടെ എല്ലാം ഭഗവാൻ ഒരു നാമം ലഭിക്കുന്നു എന്നുള്ളതാണ് ഭഗവാന്റെ വിശേഷകത. അങ്ങനെ കേശിയെ ഹനിച്ചത് കൊണ്ട് കേശി നിഷൂദന എന്നുള്ള പേര് ഭഗവാൻ ലഭിച്ചിരിക്കുന്നു. പിന്നെ അർജുനൻ പറയുന്നത് ഋഷികേശ, ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ഭഗവാൻ. നമ്മൾ ചിന്തിക്കുന്നതും എല്ലാം തന്നെ ഭഗവാൻ അറിയാൻ സാധിക്കുന്നു. നമ്മുടെ ഇന്ദ്രിയങ്ങളെ, ഭൗതിക ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്ത് എന്ന് അറിയുവാൻ അർജുനൻ ആഗ്രഹിക്കുന്നു. അതിനെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. ശ്രീ ഭഗവാൻ ഉവാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദുഃ സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. അപ്പോൾ സന്യാസിമാർ എന്ത് ചെയ്യുന്നു? ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങൾ, അതായത് കാമ്യകർമ്മങ്ങൾ, ഫലേച്ഛയോടുകൂടിയുള്ള കർമ്മങ്ങളെ സന്യാസികൾ ഉപേക്ഷിക്കുന്നു. അങ്ങനെ ഉപേക്ഷിക്കുന്നതിനെയാണ് സന്യാസം. കാമ്യാനാം കർമ്മണം, അതായത് കാമ്യകർമ്മങ്ങളെ ഉപേക്ഷിക്കുക. ഫലേച്ഛയോടുകൂടി ചെയ്യുന്ന കർമ്മങ്ങൾ, സ്വർഗലോകത്തിലേക്ക് പോകണം, ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഇരിക്കുമ്പോൾ തന്നെ പല വിധത്തിലുള്ള സുഖ സൗകര്യങ്ങളും ലഭിക്കണം, അങ്ങനെയെല്ലാം വിചാരിച്ചുകൊണ്ട് യജ്ഞം, ദാനം, തപസ് മുതലായവയെല്ലാം അനുഷ്ഠിക്കുന്നവരുണ്ട്. പല യജ്ഞങ്ങൾ ചെയ്തു കഴിയുമ്പോൾ നമ്മുടെ സുഖ സൗകര്യങ്ങൾ വർദ്ധിക്കുന്നു, നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം സാധിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഇന്ദ്രലോകത്തിലേക്ക് പോയി അവിടെ സുഖങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയുള്ള ഒരു ചിന്തയുമില്ല, ഭൗതികമായിട്ടുള്ള ഒരാഗ്രഹവും ഇല്ലാതെ അങ്ങനെയുള്ള കർമ്മങ്ങളെ തന്നെ ഉപേക്ഷിക്കുന്നു. അപ്പോൾ സന്യാസം എന്നുള്ളത് കാമ്യ കർമ്മങ്ങളെ തന്നെ ഉപേക്ഷിക്കുന്നു. എന്നാൽ ത്യാഗം എന്ന് പറഞ്ഞാലോ, കർമ്മങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്, എന്നാൽ ആ കർമ്മത്തിന്റെ ഫലങ്ങളെ ഉപേക്ഷിക്കുന്നു. കർമ്മം ചെയ്യുന്നത് അവനവന്റെ കർത്തവ്യമായിട്ട് അനുഷ്ഠിച്ചുകൊണ്ട് ആ കർമ്മത്തിന്റെ ഫലത്തെ ഉപേക്ഷിക്കുക, അതാണ് യഥാർത്ഥ ത്യാഗം എന്ന് പറയുന്നത്. അപ്പോൾ സന്യാസികൾ കാമ്യകർമ്മങ്ങളെ തന്നെ, അതാണ് നമ്മളെ ബന്ധനത്തിലാക്കുന്നത് എന്ന് വിചാരിച്ചുകൊണ്ട്, അറിഞ്ഞുകൊണ്ട് ലൗകികമായിട്ടുള്ള എല്ലാ കർമ്മങ്ങളും, എല്ലാ ബന്ധങ്ങളും എല്ലാം ഉപേക്ഷിക്കുന്നു സന്യാസികൾ. അതുകൊണ്ടാണ് അവർ ബന്ധങ്ങളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് സന്യാസം സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ ലൗകികമായിട്ടുള്ള കർമ്മങ്ങളെല്ലാം ഉപേക്ഷിക്കുന്നു. എന്നാൽ ഭക്തന്മാരാണെങ്കിലോ സ്വന്തം ഗൃഹത്തിൽ വസിച്ചുകൊണ്ട് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നുണ്ടെങ്കിലും ആ കർമ്മങ്ങൾ നിഷ്കാമമായിട്ട് കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ചെയ്യുന്നു. അതിനെയാണ് ത്യാഗം എന്ന് പറയുന്നത്. അതായത് തൻ്റെതായിട്ട് ഒന്നും തന്നെയില്ല എന്നുള്ള അറിവോടുകൂടി ഭഗവാന്റേതാണ് എല്ലാം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവനവന്റെ ഡ്യൂട്ടി മാത്രം ചെയ്യുക, അതിലൂടെ ഭഗവാനെ സേവിക്കുക, അതാണ് ശരിയായിട്ടുള്ള ത്യാഗം എന്ന് മനസ്സിലാക്കണം. കാരണം ത്യാഗത്തിലൂടെയാണ് നമുക്ക് ഭക്തിയിലേക്ക് ഉയരാൻ സാധിക്കുക. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകയാൽ ത്യജിക്കണം എന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. യജ്ഞം, തപസ്, ദാനം എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് മറ്റു ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ത്യാഗത്തിന് 2 അഭിപ്രായമുണ്ട് എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം എല്ലാ കാമ്യകർമ്മങ്ങളും, യജ്ഞം, ദാനം, തപസ് മുതലായിട്ട് എല്ലാം തന്നെ കാമ്യകർമ്മങ്ങളാണ്. എല്ലാ കാമ്യകർമ്മങ്ങളും ത്യജിക്കണം എന്ന് ചിലർ പറയുന്നു. കാരണം കാമ്യകർമ്മങ്ങളെല്ലാം നമ്മളെ ഇവിടെ ബന്ധനത്തിലാക്കുന്നു. എന്നാൽ വേറെ ചിലർ പറയുന്നു
കാമ്യകർമ്മങ്ങളെ എല്ലാത്തിനെയും ഉപേക്ഷിക്കേണ്ട. യജ്ഞം, ദാനം, തപസ് മുതലായവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. കാരണം എന്താണ്? എന്തുകൊണ്ട് യജ്ഞം, ദാനം, തപസ് അവ പുണ്യകർമ്മങ്ങളാണ്. അവ ചെയ്യുക വഴി നമുക്ക് ബന്ധനത്തിലാകുകയില്ലേ? അത് എന്തുകൊണ്ട് ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് പറയുന്നു? യജ്ഞദാന തപ കർമ്മ നത്യാജ്യം കാര്യമേവ തത് യജ്ഞോദാനം തപസ്സൈവ പാവനാനി മനീഷിനാം. യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടവയല്ല, അവ അനുഷ്ഠിക്കപ്പെടണം. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നവയാണ് അവ മൂന്നും. കാരണം ഇവ അനുഷ്ഠിക്കുക വഴി ഒരാളുടെ പാപകർമ്മങ്ങളെല്ലാം തന്നെ ഇല്ലാതാക്കാൻ സാധിക്കുന്നു. അപ്പോൾ നിഷ്കാമമായിട്ട് നമ്മൾ കാമ്യകർമ്മങ്ങളാണെങ്കിൽ കൂടെ അതിൽ ആസക്തിയില്ലാതെ നമ്മുടെ കർത്തവ്യമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ആ ഒരു അവബോധത്താൽ നമ്മൾ ഈ കാമ്യകർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിലൂടെ നമുക്ക് പരിശുദ്ധരാകാൻ സാധിക്കും. അതുകൊണ്ട് ഋഷിമാർ പറയുന്നു, കാമ്യകർമ്മങ്ങൾ എല്ലാം ത്യജിക്കേണ്ട. യജ്ഞം, ദാനം, തപസ് എന്നിവ നമ്മൾ അനുഷ്ഠിക്കണം. അത് ഓരോ മനുഷ്യനെയും പരിശുദ്ധീകരിക്കാനായിട്ട് ശക്തിയുള്ളതാണ് എന്നാണ് ഋഷിമാർ പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ അഭിപ്രായം എന്താണ്? ഭഗവാനും ഈ അഭിപ്രായം പറയുന്നു. കാമ്യകർമ്മങ്ങൾ എല്ലാം ഉപേക്ഷിക്കണമോ വേണ്ടയോ എന്ന് ഭഗവാനും അഭിപ്രായം പറയുന്നുണ്ട്. ഇവിടെ പൃഥു മഹാരാജാവ് ചെയ്യുന്ന ഇത് ദക്ഷയാഗമാണ്. ദക്ഷയാഗത്തിൽ അവസാനം ദക്ഷന്റെ തല ഭഗവാൻ ശിവന്റെ കിങ്കരന്മാരെല്ലാവരും ആദ്യം ദേഷ്യം വന്നിട്ട് അത് കളയുന്നു. പിന്നീട് ആടിന്റെ തല വെച്ചുകൊണ്ട് ദക്ഷൻ പിന്നീട് വീണ്ടും യജ്ഞങ്ങൾ ചെയ്യുന്നു. ആ യജ്ഞത്തിൽ എല്ലാ ദേവന്മാരും എല്ലാവരും പ്രത്യക്ഷപ്പെടുന്നു. ആ യജ്ഞത്തിന്റെ അവസാനം ഭഗവാൻ സ്വയം പ്രത്യക്ഷപ്പെടുന്നതാണ് ഇവിടെ കാണിക്കുന്നത്. കാരണം ആ ഭഗവാന്റെ സാന്നിധ്യത്തോടുകൂടി ആ യജ്ഞം ചെയ്യുന്നവനും യജ്ഞത്തിൽ പങ്കെടുത്തവരും എല്ലാം തന്നെ പരിശുദ്ധരാകുന്നു. അപ്പോൾ ഭഗവാൻ വിഷ്ണുവിന്റെ സന്തോഷത്തിനായിക്കൊണ്ടാണ് നമ്മൾ യജ്ഞങ്ങൾ ചെയ്യുന്നത്. യജ്ഞാർത്ഥ കർമ്മണോ അന്യത്ര ലോകോയം കർമ്മബന്ധന എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു 3-ാമത്തെ അധ്യായത്തിൽ. ഭഗവാൻ വിഷ്ണുവിന്റെ സന്തോഷത്തിനായിക്കൊണ്ട് യജ്ഞങ്ങൾ ചെയ്യണം. അങ്ങനെ ചെയ്യുക വഴി നമ്മൾ പരിശുദ്ധരാകുന്നു. അപ്പോൾ അതെല്ലാം തന്നെ നമ്മൾ ഉപേക്ഷിക്കരുത്. നമ്മളെ പരിശുദ്ധമാക്കാൻ സാധിക്കുന്ന യജ്ഞങ്ങൾ നമ്മൾ ചെയ്യേണ്ടതാണ്. ഏതാന്യപീതു കർമാണി സംഘം ത്യക്ത്വാ ഫലാനി ച കർത്തവ്യാനീതി മേ പാർത്ഥ നിശ്ചിതം മതമുത്തമം. ഇനി ഭഗവാന്റെ അഭിപ്രായം പറയുന്നു. ഋഷിമാർക്ക് 2 അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഭഗവാന്റെ അന്തിമ അഭിപ്രായം എന്താണ്? ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. ഭഗവാൻ പറയുന്നു, യജ്ഞം, ദാനം, തപസ് മുതലായവ ആസക്തിയോ അതിൽ ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ ആ കർമ്മത്തിൽ ആസക്തിയോടുകൂടി. കാരണം ചിലർ ആ കർമ്മം ചെയ്യണം, അത് നമ്മുടെ വീട്ടിൽ പണ്ട് മുതൽക്കേ ഇതെല്ലാം ചെയ്യുന്നതാണ് എന്നുള്ള ആസക്തിയോടുകൂടി ആ കർമ്മങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ ചിലർ അതിന്റെ ഫലം പുണ്യഫലങ്ങളാണ്, അത് നമ്മളെ സുഖ സൗകര്യങ്ങളിലേക്ക് നയിക്കുന്നു എന്ന് വിചാരിച്ച് ചെയ്യുക. അത് പാടില്ല, രണ്ടും പാടില്ല. ആസക്തിയും പാടില്ല, ഫലവും ആഗ്രഹിക്കരുത്. അത് ചെയ്യാതെ കർമ്മങ്ങൾ ചെയ്യണം. കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം എന്നാണ് ഭഗവാന്റെ ഉപദേശങ്ങൾ. ഇപ്പോൾ ഭഗവാൻ പറയുന്നത് ഇതെല്ലാം തന്നെ നമ്മളെ പരിശുദ്ധീകരിക്കാനായിട്ട് കഴിവുള്ള കർമ്മങ്ങളാണ്. അതുകൊണ്ട് അവ നമ്മൾ അതിൽ ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ കർത്തവ്യം എന്ന നിലയിൽ നമ്മൾ അനുഷ്ഠിക്കുക. നിയതസ്യ തുക്സന്യാസഃ കർമ്മണോ നോപപദ്യതേ മോഹാത്തസ്യ പരിത്യാഗസ്താമസഃ പരികീർത്തിതഃ. ഇനി ഭഗവാൻ പറയുന്നു, ത്യാഗം എന്നുള്ളത്, അതായത് കർമ്മം ചെയ്യുന്നുണ്ട്, പക്ഷെ ആ കർമ്മത്തിന്റെ ഫലത്തെ ഉപേക്ഷിക്കുക, അതാണ് ശരിയായിട്ടുള്ള ത്യാഗം. പക്ഷെ ഈ ത്യാഗം തന്നെ മനുഷ്യന്മാർ 3 ഗുണത്താൽ ചെയ്യുന്നു. സത്വം, രാജസം, താമസികം എന്നീ 3 ഗുണങ്ങളാൽ മനുഷ്യർ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഈ ത്യാഗം അതിൽ ഏത് വിധത്തിലാണ് വരുന്നത്? നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. തമോ ഗുണത്തിലുള്ള വ്യക്തികൾ അവനവന് വിധിക്കപ്പെട്ടിട്ടുള്ള കർമ്മം തന്നെ ചെയ്യുന്നില്ല. അത് ത്യാഗമായിട്ടാണ് ഇവിടെ പറയുന്നത്. പക്ഷെ ശരിയായിട്ടുള്ള ത്യാഗമല്ല അത്, എങ്കിലും അത് തമോ ഗുണത്തിലുള്ളതാണ്. അവനവന്റെ കർമ്മം തന്നെ ചെയ്യാതിരിക്കുക എന്നുള്ളത് തമോ ഗുണമാണ്. അങ്ങനെ തമോ ഗുണത്തിലുള്ള കർമ്മങ്ങൾ എന്ത് സംഭവിക്കുന്നു? ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, അത് നമ്മളെ അധപ്പതനത്തിലേക്ക് നയിക്കുന്നു.
അതുകൊണ്ട് അത് ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. ഇനി രജോ ഗുണത്തിലുള്ളവരാണെങ്കിലോ നിയത കർമ്മങ്ങൾ ക്ലേശകരം എന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസികമായ ത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. അപ്പോൾ അവനവന് വിധിച്ചിട്ടുള്ള കർമ്മങ്ങൾ വ്യാമോഹം കൊണ്ട് മായയുടെ പ്രഭാവത്താൽ ചെയ്യാതിരിക്കുക, അത് തമോ ഗുണമാണ്. അവനവന് വിധിക്കപ്പെട്ടിട്ടുള്ള കർമ്മങ്ങൾ ക്ലേശകരമായി കൊണ്ട് വിചാരിച്ചുകൊണ്ട്, ബുദ്ധിമുട്ടാണ്, ക്ലേശകരമാണ്, കാരണം ഇത് പിന്നെ അവസാനം എന്റെ തലയിൽ വന്ന് ചേരും, ഞാൻ ചെയ്യില്ല, എന്റെ കടമയാണെങ്കിൽ കൂടെ എനിക്കത് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്യാതെ ഇരിക്കുന്നത് രാജസികമാണ്. എന്നാൽ സത്വഗുണത്തിൽ ചെയ്യുന്ന കർമ്മമാണെങ്കിലോ ത്യാഗം എന്നാൽ എന്താണ്? ഭൗതിക സംഗ്രഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണ് എന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. സാത്വിക ഗുണത്തിലുള്ളവർ കാര്യങ്ങളെ യഥാർത്ഥം മനസ്സിലാക്കുന്നു. അങ്ങനെ അവർ അവനവന്റെ കർത്തവ്യത്തെ അവർ അനുഷ്ഠിക്കുന്നു. അപ്പോൾ താമസിക സ്വഭാവികൾ വ്യാമോഹത്താൽ കർമ്മം ചെയ്യാതിരിക്കുന്നു. രാജസികൾ ക്ലേശം വിചാരിച്ച്, ബുദ്ധിമുട്ട് വിചാരിച്ച് അവനവന്റെ കർത്തവ്യങ്ങൾ ചെയ്യാതിരിക്കുന്നു. എന്നാൽ സത്വഗുണത്തിലുള്ളവർ അവനവന്റെ നിയത കർമ്മങ്ങൾ കർത്തവ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുന്നു. അവരാണ് ശരിയായിട്ടുള്ള കർമ്മികൾ എന്ന് പറയുന്നു. ഇനി ബുദ്ധിമാനായിട്ടുള്ള ത്യാഗി, ശരിയായിട്ടുള്ള ത്യാഗി കർമ്മത്തെ കുറിച്ചുള്ള ശരിയായിട്ടുള്ള അറിവുള്ളവരാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. സാത്വികനും ബുദ്ധിമാനുമായ ത്യാഗിക്ക് അശുഭകർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ തോന്നാറില്ല. അദ്ദേഹത്തിന് കർമ്മത്തെ കുറിച്ചുള്ള സംശയങ്ങളെല്ലാം തന്നെ തീർന്നിരിക്കും. അവരാണ് ശരിയായിട്ടുള്ള ത്യാഗികൾ. കർമ്മത്തെ കുറിച്ച് ശരിയായി മനസ്സിലാക്കിക്കൊണ്ട് അവനവന്റെ കർത്തവ്യമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ആ കർമ്മത്തിന്റെ ഫലം നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അതിനോട് ആസക്തിയോ വെറുപ്പോ ഒന്നും തന്നെ തോന്നാതെ അവനവന്റെ കർമ്മം അശുഭകർമ്മങ്ങളാണെങ്കിൽ അതിനോട് വെറുപ്പ്, ശുഭകർമ്മങ്ങളാണെങ്കിൽ ആസക്തി, അങ്ങനെയൊന്നും തന്നെ സാത്വികന് തോന്നുന്നില്ല. അങ്ങനെ ആസക്തി ഇല്ലാതെ ചെയ്യുന്ന കർമ്മങ്ങളാണ് ശരിയായിട്ടുള്ള സാത്വിക ഗുണത്തിലുള്ള കർമ്മങ്ങൾ എന്ന് പറയുന്നു. അശുഭകർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ തോന്നാറില്ല. കർമ്മത്തെ കുറിച്ചുള്ള സംശയങ്ങളെല്ലാം തീർന്നിരിക്കും. ആരോടും വെറുപ്പുണ്ടാവില്ല. തന്റെ ശരീര ക്ലേശങ്ങളോട് പോലും വെറുപ്പുണ്ടാകുന്നില്ല. കാരണം ആ കർമ്മത്തിന്റെ ഫലത്തെ കുറിച്ച് ശരിയായിട്ടുള്ള അറിവുള്ള വ്യക്തിയാണ്. തക്ക കാലദേശങ്ങളിൽ പ്രവർത്തിക്കുന്നു. തങ്ങളുടെ പ്രവൃത്തിയുടെ ക്ലേശഫലങ്ങളെ ഭയപ്പെടാതെ അവർ പ്രവർത്തിക്കുന്നു. അങ്ങനെയുള്ളവരാണ് സാത്വികർ എന്ന് പറയുന്നു. സാത്വികനും ബുദ്ധിമാനുമായ ത്യാഗിക്ക് അശുഭകർമ്മങ്ങളുടെ വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ തോന്നാറില്ല. അതിനുള്ള ഉദാഹരണമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഏത് കർമ്മമാണെങ്കിലും അത് തങ്ങളുടെ കടമ എന്ന നിലയിൽ പ്രവർത്തിക്കുന്നു. ഇനി ഭഗവാൻ പറയുന്നത് ശരിയായിട്ടുള്ള ത്യാഗം എന്നുള്ളത് കർമ്മഫലങ്ങളെ ഉപേക്ഷിച്ചവനാണ്. 11ാമത്തെ ശ്ലോകത്തിൽ ശരീരസ്ഥനായ ജീവന് കർമ്മങ്ങളെ നിശേഷം ത്യജിക്കുക സാധ്യമല്ല തന്നെ. കർമ്മഫലങ്ങളെ ഉപേക്ഷിച്ചവനെ യഥാർത്ഥ ത്യാഗി എന്ന് പറയാം. അപ്പോൾ എന്തുകൊണ്ട് ഭഗവാൻ കർമ്മഫലത്തെ ഉപേക്ഷിക്കുന്നതിനെ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നു? കാരണം ആ കർമ്മഫലങ്ങളാണ് നമ്മളെ ബന്ധനത്തിലാക്കുന്നത്. അത് ആ കർമ്മഫലങ്ങൾ ഏത് വിധത്തിൽ നമ്മളെ ബാധിക്കുന്നു എന്ന് 12ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. അനിഷ്ടം, ഇഷ്ടം, മിശ്രം എന്നിങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങൾ ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടി വരും. സന്യാസികൾക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടാവില്ല. അപ്പോൾ കർമ്മം ചെയ്യുകയും കർമ്മത്തിന്റെ ഫലത്തെ അനുഭവിക്കണം എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുകയാണെങ്കിൽ അങ്ങനെയുള്ള വ്യക്തിക്ക് ആ കർമ്മത്തിന്റെ ഫലമായിട്ട് മരണശേഷം അനിഷ്ടം, ഇഷ്ടം, മിശ്രം എന്നിങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അനിഷ്ടം എന്ന് പറയുമ്പോൾ നരകത്തിലേക്ക് നയിക്കുന്നത്, ഇഷ്ടം എന്ന് പറയുമ്പോൾ സ്വർഗത്തിലേക്ക് നയിക്കുന്നത്, മിശ്രം എന്ന് പറയുമ്പോൾ ഇത് രണ്ടും ചേർന്നത്. ഇങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളാണ് ഇങ്ങനെ കർമ്മത്തിന്റെ ഫലത്തെ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കിട്ടുന്നത്. അപ്പോൾ സുഖങ്ങളായിട്ട് ദുഃഖങ്ങളായിട്ട് അത് രണ്ടും ചേർന്ന് എല്ലാം നമ്മൾ ഭൂമിയിലും അനുഭവിക്കുന്നു. കൂടാതെ പാപകർമ്മങ്ങളാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അനിഷ്ടമായിട്ടുള്ള കർമ്മഫലം നമ്മളെ നരകത്തിലേക്ക് നയിക്കുന്നു. പുണ്യകർമ്മങ്ങൾ ചെയ്തു എന്നുണ്ടെങ്കിൽ
ഇഷ്ടമായിട്ടുള്ള കർമ്മഫലം അത് നമ്മളെ സ്വർഗത്തിലേക്ക് നയിക്കുന്നു. അതിനുശേഷം നരകത്തിലും സ്വർഗത്തിലും പോയാലും നമുക്ക് തിരിച്ച് ഭൂമിയിലേക്ക് വരണം. ആ കർമ്മത്തിന്റെ ഫലം കഴിയുമ്പോൾ തിരിച്ചു ഭൂമിയിലേക്ക് വരണം. അപ്പോൾ പാപകർമ്മങ്ങൾ ചെയ്തവർക്ക് ദുഃഖപൂരിതമായിട്ടുള്ള ക്ലേശഭരിതമായിട്ടുള്ള ഒരു ജീവിതം നയിക്കേണ്ടി വരും. പുണ്യകർമ്മങ്ങൾ ചെയ്തവർക്ക് സ്വർഗലോകത്തിൽ നിന്ന് മടങ്ങി വന്നതിന് ശേഷം സുഖപൂരിതമായിട്ടുള്ള ഒരു ജീവിതമായിരിക്കും. വീണ്ടും അവർ കർമ്മം ചെയ്യേണ്ടി വരും. കൂടാതെ പുണ്യവും പാപവുമായിട്ടുള്ള കർമ്മങ്ങൾ ഒരുമിച്ച് ചെയ്തവരാണെങ്കിൽ മിശ്രമായിട്ടുള്ള കർമ്മഫലങ്ങൾ ഭൂമിയിൽ അനുഭവിച്ചുകൊണ്ട് ജീവിക്കേണ്ടതായിട്ട് വരും. എന്നാൽ സന്യാസികൾക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടാകുന്നില്ല. കാരണം സന്യാസികൾ കർമ്മഫലങ്ങളുള്ള കാമ്യകർമ്മങ്ങളെ മുഴുവനും ഉപേക്ഷിച്ചവരാണ്. അവർക്ക് ഇതിന്റെ അനുഭവം ഉണ്ടാകുന്നില്ല. എന്നാൽ ഭക്തന്മാരാണെങ്കിലോ, പ്രഭുപാദ പറയുന്നത്, താനും കൃഷ്ണനുമായുള്ള ബന്ധത്തെ പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാവബോധനിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലാണ്. തന്മൂലം അയാൾക്ക് മരണശേഷം സ്വകർമ്മഫലങ്ങളായ സുഖദുഃഖ അനുഭവങ്ങൾക്ക് ഇടവരുന്നില്ല. അപ്പോൾ ഭക്തന്മാരും ഭഗവാനെ കുറിച്ച് ശരിയായി മനസ്സിലാക്കി ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് മാത്രം കർമ്മങ്ങൾ ചെയ്യുന്നവരാണ്. അവരെ ഇതൊന്നും ബാധിക്കുന്നില്ല. സന്യാസിയാണെങ്കിൽ സന്യാസി കാമ്യകർമ്മങ്ങളെ മുഴുവനും ഉപേക്ഷിച്ചവരാണ്. അവരെയും ഇതൊന്നും ബാധിക്കുന്നില്ല. എന്നാൽ കർമ്മഫലങ്ങളെ നമ്മൾ അനുഭവിക്കണമെന്ന് ആഗ്രഹിച്ചാൽ ഇതുപോലെയുള്ള സുഖദുഃഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. ഇനി ഭഗവാൻ പറയുന്നത്, സർവകർമ്മങ്ങളുടെയും നിർവഹണത്തിന് 5 കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളെയാണ് ഭഗവാൻ ഇനി പറയുന്നത്. അതാണ് ജ്ഞാനം. ജ്ഞാനത്തിലേക്ക് കടക്കുകയാണ് ഭഗവാൻ. മഹാബാഹുവായ അർജുന, വേദാന്ത പ്രമാണം അനുസരിച്ച് സർവകർമ്മങ്ങളുടെയും നിർവഹണത്തിന് 5 കാരണങ്ങളുണ്ട്. അവയെ പറ്റി ഇനി പറയാം. എന്നിൽ നിന്ന് പഠിക്കൂ. അധിഷ്ഠാനം, അതായത് ശരീരം, കർമ്മം ചെയ്യുന്ന ആൾ, കരണങ്ങൾ, അതായത് ഇന്ദ്രിയങ്ങൾ, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ, പരമാത്മാവ് എന്നിവയാണ് കർമ്മത്തിന്റെ 5 ഘടകങ്ങൾ. അപ്പോൾ ഒരു കർമ്മം ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ജീവാത്മാവാണ്. ജീവാത്മാവിന് എന്തെങ്കിലും ആഗ്രഹം വരുന്നു, അതാണ് ഒന്നാമത്തെ ആൾ. പിന്നെയോ, എന്തുകൊണ്ടാണ് ജീവാത്മാവ് കർമ്മങ്ങൾ ചെയ്യുന്നത്? ശരീരം കൊണ്ട്. അധിഷ്ഠാനം, രണ്ടാമത്തെ ആൾ. ആ കർമ്മം ചെയ്യുന്നതിനുള്ള പ്ലാൻ ഉണ്ടാക്കുന്നതും അതിനെക്കുറിച്ച് ആലോചിക്കുന്നതും അതിനെ പ്രാവർത്തികമാക്കുന്നതും എല്ലാം തന്നെ ഇന്ദ്രിയങ്ങളാണ്. അതുകൊണ്ട് മൂന്നാമത്തേത് ഇന്ദ്രിയങ്ങൾ. ഇനി ആ ഉദ്യമം, നമ്മൾ ചെയ്യുന്ന കർമ്മം തന്നെ, അത് 4ാമത്തെ കാരണം. 5ാമത്തേതായിട്ട് ജീവാത്മാവ് ആഗ്രഹിച്ചാൽ മാത്രം പോരാ, പരമാത്മാവ് സാക്ഷൻ നൽകണം. ഉപദൃഷ്ട അനുമന്താച ഭർത്ത ഭോക്ത മഹേശ്വര. ഉപദൃഷ്ട, നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം വീക്ഷിക്കുന്ന സാക്ഷിയായിട്ടുള്ളയാളും, അനുമന്ത, നമ്മുടെ എല്ലാ ആഗ്രഹങ്ങൾക്കും അനുമതി നൽകുന്നയാൾ പരമാത്മാവ്. അപ്പോൾ ആ പരമാത്മാവ് അനുവദിച്ചാൽ മാത്രമേ ജീവാത്മാവിന്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നുള്ളൂ. അപ്പോൾ ജീവാത്മാവ് ആഗ്രഹിച്ചാൽ മാത്രം പോരാ, ശരീരം അതിനെ പ്രവർത്തിക്കണം, ഇന്ദ്രിയങ്ങളെ കൊണ്ട് പ്രവർത്തിപ്പിക്കണം, അതിനെ കൊണ്ട് മനസ്സിലാക്കിക്കണം. കൂടാതെ മൂന്നാമതായിട്ട് ഉദ്യമങ്ങൾ, ആ കർമ്മങ്ങൾ. പിന്നെ 4ാമത് നമ്മുടെ ജീവാത്മാവ്, ശരി. പിന്നെ 5ാമതായിട്ട് ഭഗവാൻ, പരമാത്മാവ്, ദൈവം. അദ്ദേഹമാണ് നമ്മുടെ ആഗ്രഹങ്ങൾക്കെല്ലാം അനുമതി നൽകുന്നത്. അപ്പോൾ ഈ 5 കാരണങ്ങൾ എല്ലാ കർമ്മങ്ങൾക്കുമുണ്ട്. ഓരോരോ കർമ്മത്തിനും ഈ 5 കാരണങ്ങൾ ഉണ്ട് എന്നാണ് ഭഗവാൻ പറയുന്നത്. ശരീരവാങ്മനോഭിര്യത് കർമ്മ പ്രാരഭതേ നരഃ ന്യായം വാ വിപരീതം വാ പഞ്ചൈതേ തസ്യ ഹേതവഃ. ന്യായമാവട്ടെ അന്യായമാവട്ടെ, മനുഷ്യൻ തന്റെ ശരീരം, വാക്ക്, മനസ്സ് എന്നിവയാൽ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും കാരണം ഈ 5 ഘടകങ്ങളാണ്. അപ്പോൾ ന്യായമാണെങ്കിലും അന്യായമാണെങ്കിലും പരമാത്മാവ് അനുമതി നൽകാതെ ഒരാൾക്കും ഒരു കർമ്മവും ചെയ്യാൻ സാധ്യമല്ല. അപ്പോൾ നമ്മൾ ചോദിക്കും, പാപകർമ്മങ്ങൾ ചെയ്യാനും പരമാത്മാവിന്റെ അനുമതി നൽകുമോ? പരമാത്മാവ് അങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യാൻ എന്തിന് അനുമതി നൽകുന്നു എന്നെല്ലാം ചോദിക്കും. പക്ഷേ നമ്മൾ ജീവാത്മാവ് വാശി പിടിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? നമ്മുടെ കുട്ടികളെ തന്നെ നോക്കൂ. ചെറിയ കുട്ടികൾ തീ കാണുമ്പോൾ തൊടണം എന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടികൾ വാശി പിടിക്കും. നമ്മൾ പറയും കുട്ടികളോട്, ഇല്ല, തീ തൊടരുത്,
അത് നമ്മുടെ കൈ പൊള്ളിക്കും. അതുകൊണ്ട് ഒരിക്കലും തീയുടെ അടുത്ത് പോകരുത്, തീ കൊണ്ട് കളിക്കരുത് എന്നെല്ലാം നമ്മൾ ഒരുപാട് ഉപദേശിക്കും. പക്ഷെ എന്നാലും അച്ഛനും അമ്മയും ആരും കാണാതെ കുട്ടികൾ തന്നെ പോയിട്ട് ആ തീയുടെ പ്രകാശത്തിൽ അതിന്റെ കളറിൽ ആകൃഷ്ടനായിട്ട് അത് തൊട്ടു നോക്കാൻ കുട്ടികൾ പോകുമ്പോൾ അവരുടെ കൈ പൊള്ളിക്കഴിഞ്ഞാൽ അതിന് ഉത്തരവാദികൾ അച്ഛനും അമ്മയും അല്ല, അവർ തന്നെയാണ്. അതുപോലെ പരമാത്മാവ് ന്യായമാണെങ്കിലും അന്യായമാണെങ്കിലും അതിന് അനുമതി പരമാത്മാവ് തരണം എന്ന് പറയുമ്പോൾ അതിന് ഉത്തരവാദി പരമാത്മാവല്ല. കാരണം ജീവാത്മാവിന്റെ ആ വാശിയാണ്, ആഗ്രഹമാണ്. തനിക്കിത് ചെയ്യണം, തനിക്കിത് അനുഭവിക്കണം എന്നുള്ള ആഗ്രഹത്താൽ ജീവാത്മാവ് ജന്മജന്മങ്ങളായിട്ട് ഒരേ ആഗ്രഹത്തോടു കൂടി ആഗ്രഹിക്കുമ്പോൾ, പ്രവർത്തിക്കുമ്പോൾ പരമാത്മാവ് കണ്ണടയ്ക്കുന്നു. കാരണം തന്നെത്താന് തന്റെ തലയിലേക്ക് അത് അനുഭവിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിന് പക്ഷേ ഭഗവാൻ ഇവിടെ പറയുന്നത് ഈ 5 ഘടകങ്ങൾ എല്ലാ പ്രവർത്തികൾക്കും ഉണ്ട് എന്ന്. തത്രൈവം സതി കർത്താരം ആത്മാനം കേവലം തുയഃ പശ്യത്യകൃത ബുദ്ധിത്വാന സ പശ്യതി ദുർമതിഃ. ഈ 5 ഘടകങ്ങളെയും കണക്കിലെടുക്കാതെ താൻ തന്നെയാണ് കർത്താവ് എന്ന് വിചാരിക്കുന്നവൻ തീർച്ചയായും ബുദ്ധിമാനല്ല. അയാൾക്ക് സംഗതികൾ യഥാതഥം കാണാൻ കഴിയുന്നില്ല. അപ്പോൾ ഈ 5 ഘടകങ്ങളും ചേർന്നാൽ മാത്രമേ ഒരു കർമ്മം രൂപപ്പെടുന്നുള്ളൂ. ഒരു കർമ്മം പൂർത്തിയാകണമെങ്കിൽ ഈ 5 ഘടകങ്ങളും വേണം. ജീവാത്മാവ്, ശരീരം, ഇന്ദ്രിയങ്ങൾ, പിന്നീട് പ്രവൃത്തി, പിന്നീട് പരമാത്മാവ്. ഇത് 5ഉം ചേർന്നാൽ മാത്രമേ ഒരു കർമ്മം പൂർത്തിയാകുന്നുള്ളൂ. അത് ബുദ്ധിമാന്മാർക്ക് കാണാൻ സാധിക്കും, അല്ലാതെ മറ്റുള്ളവർക്ക് കാണാൻ സാധിക്കുന്നില്ല. ഈ 5 കാരണങ്ങൾ സഹകരിച്ച് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നു. പരമാത്മാവ് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ഭഗവാന്റെ ഇഷ്ടം, അനുമതി ആശ്രയിച്ചിരിക്കുന്നു. ജീവാത്മാവാണ് കർമ്മം ചെയ്യുന്ന ആൾ, ആഗ്രഹിക്കുന്ന ആൾ. പിന്നെയോ ശരിയായിട്ടുള്ള പ്രയത്നം, ഇന്ദ്രിയങ്ങൾ കർമ്മത്തിന്റെ ഉപകരണം, അധിഷ്ഠാനം ശരീരം. അപ്പോൾ ന്യായവും അന്യായവുമായ ഏതൊരു പ്രവൃത്തിയും ഈ 5 കാരണങ്ങളാൽ നടക്കപ്പെടുന്നു. അപ്പോൾ കർമ്മങ്ങൾ നമ്മൾ പഠിച്ചു. 17ാമത്തെ അധ്യായത്തിൽ 3 വിധത്തിലുള്ള തപസ് നമ്മൾ പഠിച്ചു. ശരീരം, വാക്ക്, മനസ്സ്. 3 വിധത്തിൽ നമുക്ക് കർമ്മം ചെയ്യാൻ സാധിക്കും. ശരീരം കൊണ്ട്, മനസ്സുകൊണ്ട്, വാക്കുകൊണ്ട്. ഈ 3ലും ഈ 5 കാരണങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ശരീരം കൊണ്ട് പ്രവർത്തികൾ ചെയ്യുന്നു, വാക്കുകൊണ്ട്, നാവുകൊണ്ടും, പിന്നീട് മനസ്സുകൊണ്ടും. ശാസ്ത്ര നിർദ്ദിഷ്ടമായിട്ടുള്ള കർമ്മങ്ങളാണ് ശരിയായിട്ടുള്ള ന്യായമായ കർമ്മം. ശാസ്ത്ര പ്രമാണങ്ങൾ അനുസരിച്ച് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളാണ് ശരിയായിട്ടുള്ള ന്യായമായിട്ടുള്ള കർമ്മങ്ങൾ. അന്യായമായ കർമ്മം എന്ന് പറയുമ്പോൾ ശാസ്ത്ര നിർദ്ദിഷ്ടമായതിന് വിരുദ്ധമായിട്ടുള്ളത് വികർമ്മങ്ങൾ എന്ന് നമ്മൾ പഠിച്ചില്ലേ. വികർമ്മങ്ങൾ അതാണ് ഇറിലീജിയസ്, അന്യായമായിട്ടുള്ള കർമ്മങ്ങൾ. പക്ഷെ രണ്ടിനും ഈ 5 കാരണങ്ങൾ ഉണ്ട് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇനി ഭഗവാൻ പറയുന്നത്, അപ്പോൾ കർമ്മം ചെയ്യുന്നത് 5 വിധത്തിലുള്ള കാരണങ്ങൾ, പിന്നീട് കർമ്മം ചെയ്യുന്ന ആൾ, പിന്നീട് ശരീരം. അപ്പോൾ ഇതെല്ലാം തന്നെ ത്രിഗുണങ്ങളാൽ എങ്ങനെയാണ് കർമ്മം ചെയ്യുന്നത്? കാരണം ത്രിഗുണങ്ങളാണ് എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നത്. ജീവാത്മാവ് ആഗ്രഹിക്കുന്നു, ആ ത്രിഗുണങ്ങളാൽ ശരീരം പ്രവർത്തിക്കുന്നു. പരമാത്മാവിന്റെ അനുമതിയോടുകൂടി ആഗ്രഹിക്കുന്നത് ജീവാത്മാവാണ്. പരമാത്മാവ് അതിന് അനുമതി നൽകിയാൽ ത്രിഗുണങ്ങൾ ശരീരത്തെ ഉപയോഗിച്ച് ആ ജീവാത്മാവിന്റെ ആഗ്രഹത്തെ സാധിപ്പിക്കുന്നു. അപ്പോൾ ത്രിഗുണങ്ങളാണ് പ്രവർത്തനങ്ങളെ എല്ലാം തന്നെ നിയന്ത്രിക്കുന്നത്. അതാണ് ഇനി അടുത്ത സെക്ഷൻ 19 മുതൽ 40 വരെയുള്ള ശ്ലോകങ്ങളിലൂടെ ഇത് പറയുന്നു. ഒരാളുടെ അറിവിനെ കുറിച്ച്, ജ്ഞാനം എങ്ങനെ ത്രിഗുണങ്ങളാൽ അറിയപ്പെടുന്നു, ഒരാളുടെ പ്രവർത്തനം, കർമ്മം എങ്ങനെ ത്രിഗുണങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്നു, ഒരാളുടെ പ്രവർത്തന പ്രകടനം, ഒരാളുടെ ധാരണകൾ, ഒരാളുടെ ദൃഢനിശ്ചയം, സന്തോഷം, ഇവയെല്ലാം തന്നെ എങ്ങനെ ത്രിഗുണങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്നു എന്നാണ് ഇനി അടുത്ത സെക്ഷനിൽ പറയുന്നത്. പിന്നെ 41 മുതൽ 48 വരെ നിഷ്കാമ കർമ്മയോഗം, അതെല്ലാം അടുത്ത സെക്ഷനിൽ നമുക്ക് പഠിക്കും. അപ്പോൾ ഇനി 3 വിധത്തിലുള്ള ജ്ഞാനം, കർമ്മം ചെയ്യാനുള്ള അറിവിനെയാണ് ഇവിടെ പറയുന്നത്. കർമ്മം ചെയ്യാനായിട്ട് നമുക്ക് അറിവ് വേണം. അറിവില്ലാതെ നമ്മൾ എങ്ങനെയാണ് കർമ്മം ചെയ്യുന്നത്? അപ്പോൾ ആ കർമ്മം ചെയ്യാനുള്ള അറിവ് സത്വരജസ് തമോ ഗുണങ്ങളാൽ വ്യത്യസ്തമാക്കപ്പെട്ടിരിക്കുന്നു. അസംഖ്യം രൂപങ്ങളിൽ ഭിന്നമായി കാണപ്പെടുന്നു എങ്കിലും എല്ലാ ജീവജാലങ്ങളിലും അവിഭക്തമായ ഒരേ
ആധ്യാത്മിക പ്രകൃതിയെ കാണാൻ കഴിയുന്ന ജ്ഞാനമേതോ അതാണ് സാത്വികമായത് എന്ന് നീ മനസ്സിലാക്കണം. അപ്പോൾ ജീവാത്മാവിന് പല ശരീരങ്ങൾ എടുത്തുകൊണ്ട് പല ശരീരത്തിലുള്ള ജീവനുകളെ നമുക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ കാണാൻ സാധിക്കും. ഭിന്നമായിട്ടുള്ള ആകൃതികളിൽ, പ്രകൃതികളിൽ, രൂപങ്ങളിൽ പല വിധത്തിലുള്ള ശരീരങ്ങളാണ് നമുക്ക് ഭൗതിക പ്രകൃതിയിൽ കാണപ്പെടുന്നത്. പക്ഷേ ശരീരം ഭിന്നമാണെങ്കിലും അതിനുള്ളിലുള്ള ആ ജീവജാലങ്ങളിലുള്ള അവിഭാജ്യമായിട്ടുള്ള ഒരേ ആധ്യാത്മിക പ്രകൃതി എന്ന് പറഞ്ഞാൽ ആ ശരീരങ്ങളിൽ എല്ലാം തന്നെ അടങ്ങിയിരിക്കുന്നത് ആ ഭഗവത് അംശമായിട്ടുള്ള ഒരേ ജീവാത്മാവാണ്. ആ ജീവാത്മാക്കളുടെ എല്ലാം ശരീരം വ്യത്യാസമുണ്ട്, പക്ഷെ അകത്തുള്ളത് ആധ്യാത്മികനായിട്ടുള്ള ആ ജീവാത്മാവാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന അറിവ് ഏതാണോ അതാണ് സാത്വികമായത്. ഇനി രാജസികൻ എങ്ങനെ വിചാരിക്കുന്നു? ഓരോ ശരീരത്തിലും വെവ്വേറെ തരത്തിലുള്ള ഓരോ ജീവാത്മാവ് കുടികൊള്ളുന്നു എന്ന് തോന്നിക്കുന്ന ജ്ഞാനം രാജസമാണ്. അതായത് ശരീരം മാറുന്നതിനനുസരിച്ച് അതിനുള്ളിലുള്ള ജീവാത്മാവ് മാറുന്നു എന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ ശരീരം ക്ഷയിക്കുന്നതോടുകൂടി തന്നെ എല്ലാം തന്നെ ഇല്ലാതാകുന്നു എന്ന് ചിന്തിക്കുന്നത് അതാണ് രാജസികം എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. പ്രഭുപാദ പറയുന്നത് ഭൗതിക ശരീരമാണ് ജീവാത്മാവ് എന്നും ദേഹനാശത്തോടെ അവയുടെ ബോധം നഷ്ടമാകുന്നു എന്നുമുള്ള അറിവ് രജോഗുണത്തിലുള്ളയാളാണ്. അപ്പോൾ രജോഗുണത്തിലുള്ളയാൾ ശരീരമാണ് ജീവാത്മാവ്, വ്യത്യസ്തമായ ശരീരങ്ങൾ അതെല്ലാം വ്യത്യസ്തമായ ജീവാത്മാക്കളാണ് എന്ന് വിചാരിക്കുന്നു. തമോ ഗുണത്തിലുള്ളയാൾ കാരണം കൂടാതെയും സത്യജ്ഞാനം നേടാതെയും എല്ലാം അത് തന്നെ എന്ന് കരുതി നിസാര കാര്യത്തിൽ അതീവ താല്പര്യം കൊള്ളുന്നതായിട്ടുള്ള അറിവ് തമോ ഗുണാത്മകമാണ്. തമോ ഗുണത്തിലുള്ളയാൾക്ക് ആത്മാവിനെ കുറിച്ചോ ശരീരത്തെ കുറിച്ചോ ഒന്നും തന്നെ വ്യത്യസ്തമായിട്ട് അറിഞ്ഞുകൂടാ. പിന്നെയോ ശരീരമാണ് എല്ലാം. ശരീരത്തിന്റെ സന്തോഷത്തിന് വേണ്ടി, ശരീരത്തിന്റെ സുഖത്തിന് വേണ്ടിയിട്ട്, ശരീരത്തെ പോഷിപ്പിച്ചുകൊണ്ട് അതിനു വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരാൾ അതാണ് തമോ ഗുണത്തിലുള്ളയാൾ എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ പ്രഭുപാദ കൊടുത്തിരിക്കുന്നു, ദേഹാതീതനായ ജീവാത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം സാത്വികവും ഭൗതിക യുക്തിയിൽ നിന്നും ഊഹാപോഹങ്ങളിൽ നിന്നും ജനിക്കുന്ന സിദ്ധാന്തങ്ങൾ രാജസികവും ശരീരത്തിന്റെ സംപ്രീതിക്കും സുരക്ഷിതത്വത്തിനും ഉതകുന്ന ജ്ഞാനം താമസികവുമാണ്. അപ്പോൾ സത്വഗുണത്തിലുള്ളയാൾക്ക് ജീവാത്മാവിനെ കുറിച്ചുള്ള അറിവുണ്ട്. രജോ ഗുണത്തിലുള്ളയാൾ ശരീരമാണ് ആത്മാവ് എന്ന് വിചാരിക്കുന്നു രാജസികമായിട്ട്. തമോ ഗുണത്തിലുള്ളയാൾ ശരീരമാണ് എല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് ശരീരത്തെ മാത്രം സംരക്ഷിക്കുകയും പോഷിപ്പിക്കുകയും ചെയ്യുന്നു. അതാണ് വ്യത്യസ്തമായിട്ടുള്ള ജ്ഞാനം. ഇനി ഈ 3 ഗുണങ്ങൾക്കനുസരിച്ച് വ്യത്യസ്തമായിട്ടുള്ള കർമ്മങ്ങൾ അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികം എന്ന് പറയുന്നു. അപ്പോൾ സാത്വിക സ്വഭാവത്തിലുള്ളയാൾക്ക് കർമ്മത്തിൽ ആസക്തി ഉണ്ടാകുന്നില്ല, രാഗദ്വേഷത്തിൽ ആസക്തി ഉണ്ടാകുന്നില്ല, ഫലാസക്തി കൂടാതെ ചെയ്യുന്നു. തന്റെ ആഗ്രഹം നിറവേറ്റാനായോ മിഥ്യ അഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മമാണ് രാജസികം. രാജസികനെ കുറിച്ച് നമ്മൾ ഇതിനു മുൻപ് പഠിച്ചു 14ാമത്തെ അധ്യായത്തിലും. അതായത് രാജസി തന്റെ ഇന്ദ്രിയ സുഖഭോഗങ്ങൾ, ഭൗതികമായിട്ടുള്ള സുഖങ്ങളെല്ലാം അനുഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്നയാളാണ്. അതിനു വേണ്ടിയിട്ട് കഠിനമായിട്ടുള്ള പ്രയത്നങ്ങൾ ചെയ്യുന്നു, ധനം സമ്പാദിക്കുന്നു. ആ ധനം ഉപയോഗിച്ച്, കർമ്മഫലം ഉപയോഗിച്ച് പലതരത്തിലും തന്റെ സുഖഭോഗങ്ങൾ വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്ന കർമ്മമാണ് രാജസികം. തുടർന്നുണ്ടാവുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാകുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചും ശാസ്ത്ര നിർദ്ദേശങ്ങൾക്ക് എതിരായും വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മമാണ് താമസികം. താമസിക സ്വഭാവി ഇതുപോലെ ഉന്മാദാവസ്ഥയിലാണ്, എപ്പോഴും ലഹരി പദാർത്ഥങ്ങളെല്ലാം ഉപയോഗിക്കുന്നു. അതുമൂലം ഭാവിയിൽ തന്റെ ശരീരത്തിന് തന്നെ ദോഷമുണ്ടാകുന്നു. താൻ ചെയ്യുന്ന ഈ പ്രവൃത്തി മൂലം തന്റെ വീട്ടുകാർക്കെല്ലാം കഷ്ടപ്പാടുകൾ ഉണ്ടാകുന്നു. അതൊന്നും തന്നെ കണക്കിലെടുക്കുന്നില്ല താമസികൻ ഇതെല്ലാം അവഗണിച്ച് ശാസ്ത്ര നിർദ്ദേശങ്ങൾക്ക് എതിരായിട്ടാണ് പ്രവർത്തിക്കുന്നത്. പക്ഷെ അതുപോലും അറിഞ്ഞുകൂടാ. അജ്ഞാനത്താൽ ചെയ്യുന്ന കർമ്മങ്ങളാണ് താമസികം. ഇനി 3 ഗുണങ്ങൾ അനുസരിച്ചുള്ള കർത്താവ്, അതായത് കർമ്മം ചെയ്യുന്നയാൾ, ജീവാത്മാവ് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടാതെ
നിത്യ അഹങ്കാരം ത്യജിച്ചും, അതായത് ശരീരബോധത്തിൽ നിന്ന് മുക്തനായിട്ട് സ്ഥിര നിശ്ചയത്തോടും ഉത്സാഹത്തോടും കൂടിയും ജയാപജയങ്ങളിൽ അക്ഷോഭ്യനായും പ്രവർത്തിക്കുന്നവരാണ് സാത്വികൻ. പ്രവൃത്തിയിലും അതിന്റെ ഫലങ്ങളിലും ആസക്തനും ആ ഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹമുള്ളവനും ലോഭിയും ഈർഷ്യാലുവും വിശുദ്ധിയില്ലാത്തവനും സുഖദുഃഖങ്ങളാൽ ബാധിതനുമായ കർത്താവാണ് രാജസൻ. അതായത് രാജസിക സ്വഭാവിയുടെ ജീവാത്മാവിന്റെ അവബോധം ഇത്രമാത്രം മലിനമാക്കപ്പെട്ടിരിക്കുന്നു. എങ്ങനെ? ഭൗതികമായിട്ടുള്ള എല്ലാത്തിലും ആസക്തി, കൂടാതെ എല്ലാം സ്വയം അനുഭവിക്കണമെന്നുള്ള ആഗ്രഹം, ലോഭി ധനം സമ്പാദിക്കാനുള്ള ആഗ്രഹം, ഈർഷ്യാലു വിശുദ്ധിയില്ലാത്തവൻ സുഖദുഃഖങ്ങളാൽ ബാധിതനാകുന്നു. കാരണം കർമ്മം ചെയ്ത് കർമ്മത്തിന്റെ ഫലം സ്വയം അനുഭവിക്കുന്നത് വഴി ശരീരത്തിൽ അനുഭവിക്കുന്ന സുഖദുഃഖങ്ങൾ എല്ലാം തന്നെ എന്റേതാണ് എന്നുള്ള ശരീരബോധത്തിൽ നിത്യ അഹംഭാവം, ഇതെല്ലാം ചേരുന്ന ആളാണ് രാജസികൻ. എപ്പോഴും ശാസ്ത്ര നിഷിദ്ധങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവനും ഭൗതികവാദിയും ദുർവാശിക്കാരനും ചതിയനും മറ്റുള്ളവരെ അപമാനിക്കുന്നതിൽ സമർത്ഥനും അലസനും ദുഃഖിതനും കർത്തവ്യം നീട്ടിവെച്ചു കൊണ്ടിരിക്കുന്നവനുമായ ഒരാളെ താമസൻ എന്ന് പറയുന്നു. അപ്പോൾ താമസികൻ ശാസ്ത്ര നിഷിദ്ധങ്ങളായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നു, കൂടാതെ അലസനായിരിക്കും, ദുഃഖിതനുമായിരിക്കും, കർത്തവ്യം ചെയ്യുന്നേയില്ല. അങ്ങനെയുള്ള വ്യക്തിയാണ് താമസികൻ. ഇനി ഈ കർമ്മം ചെയ്യാനുള്ള ബുദ്ധി, കർമ്മം ചെയ്യാൻ നമുക്ക് ഓരോരുത്തർക്കും ബുദ്ധി ആവശ്യമുണ്ട്. ആ ബുദ്ധി സത്വരജസ്തമോ ഗുണങ്ങളാൽ എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു? ചെയ്യേണ്ടതും ചെയ്തു കൂടാത്തതും എന്ത്, ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാവുന്നത് എന്ത് എന്നെല്ലാം അറിയുന്ന ആണ് സാത്വികമായിട്ടുള്ള ബുദ്ധി. സാത്വികനായിട്ടുള്ള ഒരാളുടെ ബുദ്ധി ആ ശാസ്ത്ര നിർദ്ദേശങ്ങൾ പ്രകാരം എന്താണ് നമുക്ക് ചെയ്യാനുള്ളത്, എന്താണ് നമുക്ക് ചെയ്യാനുള്ള കർത്തവ്യം, എന്ത് ചെയ്താൽ നമ്മൾ പാപകർമ്മത്തിൽ ഏർപ്പെടുന്നു, എന്ത് കർമ്മങ്ങൾ ചെയ്താൽ നമുക്ക് മുക്തിയിലേക്ക് നയിക്കും, ഇതെല്ലാം അറിവുള്ളവനായിരിക്കും. ധർമ്മം എന്ത്, അധർമ്മം എന്ത്, ചെയ്യേണ്ടത് എന്ത്, ചെയ്യരുതാത്തതെന്ത് എന്ന് വേർതിരിച്ചാൻ അറിയാനാകാത്ത ബുദ്ധിയാണ് രാജസികൻ. രാജസികൻ പൂർണ്ണമായിട്ടും ഭൗതികതയിൽ മുഴുകിയിരിക്കുന്നത് കൊണ്ട് തന്റെ സുഖഭോഗങ്ങളിൽ മാത്രമാണ് അയാൾക്ക് ആസക്തി. അതുമൂലം തെറ്റ് ചെയ്തിട്ടായാലും നമ്മൾ 16ാമത്തെ അധ്യായത്തിലും പഠിച്ചു, അന്യായമായിട്ടാണെങ്കിലും ധനം സമ്പാദിച്ച് സ്വയം ഇന്ദ്രിയ സുഖഭോഗം അനുഭവിക്കണം. അപ്പോൾ അതിനെക്കുറിച്ച് അധികം പിടിയില്ല. ശാസ്ത്ര നിർദ്ദേശങ്ങൾ അനുസരിച്ച് ജീവിക്കാനുള്ള വഴി അറിഞ്ഞുകൂടാ. സ്വന്തം ഇന്ദ്രിയ സുഖഭോഗങ്ങളിലാണ് ആസക്തി. അങ്ങനെയുള്ള ബുദ്ധിയാണ് രാജസികം. വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസികമാകുന്നു. അപ്പോൾ താമസികന്റെ ബുദ്ധി ഇങ്ങനെയാണ്, തെറ്റായ വഴിക്കാണ് പോകുന്നത്. ശരിയെ കാണുമ്പോൾ അത് തെറ്റായിട്ട് തോന്നുന്നു. ആരെങ്കിലും ഉപദേശിച്ചു കഴിഞ്ഞാൽ നീ പോകുന്ന വഴി തെറ്റാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്കത് മനസ്സിലാകുന്നില്ല. കാരണം താൻ പോകുന്ന വഴിയാണ് ശരി എന്ന് ചിന്തിക്കുന്നവനാണ് താമസികൻ. ഇനി ദൃഢനിശ്ചയം, ഈ കർമ്മം ചെയ്യാനുള്ള ദൃഢനിശ്ചയം ഓരോരുത്തരിലും വ്യത്യസ്തമാകുന്നത് എങ്ങനെ? യോഗാനുഷ്ഠാനത്താൽ നിലനിർത്തിയതും ദൃഢമായതും മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതുമായ നിശ്ചയം സാത്വികമാണ്. ഏതൊരു നിശ്ചയം കൊണ്ടാണ് മനുഷ്യൻ ധർമ്മം, അർത്ഥം, കാമം എന്നിവയെ സ്വീകരിക്കുന്നത്, അവയിലുള്ള അത്യാസക്തി കൊണ്ട് ഫലകാംക്ഷിയായി തീരുന്നത്, ആ നിശ്ചയം രാജസികമാകുന്നു. അപ്പോൾ രാജസികൻ ധർമ്മം, അർത്ഥം, കാമം ഇവയെ സ്വീകരിക്കുന്നു. പുരുഷാർത്ഥങ്ങൾ ധർമ്മ, അർത്ഥ, കാമ, മോക്ഷമാണ്. മോക്ഷത്തിലേക്ക് ചിന്തിക്കുന്നില്ല രാജസികൻ. പിന്നെയോ ധർമ്മം, തന്റെ കർത്തവ്യങ്ങൾ ചെയ്തുകൊണ്ട് ധനം സമ്പാദിച്ച്, കാമം, തന്റെ സുഖഭോഗങ്ങളെ അനുഭവിക്കാനുള്ള ആസക്തി, അതിലാണ് ചിന്ത മുഴുവനും. അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു. അങ്ങനെയുള്ള അതിനു വേണ്ടി പ്രവർത്തിക്കാനുള്ള ദൃഢനിശ്ചയം രാജസികമാണ്. സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മതം എന്നിവയ്ക്ക് അതീതമല്ലാത്ത ബുദ്ധിശൂന്യമായ നിശ്ചയം തമോ ഗുണത്തിലുള്ളതാണ്. അപ്പോൾ തമോ ഗുണത്തിലുള്ളയാൾ അയാൾക്ക് ബുദ്ധിശൂന്യതയാണ്. കാരണം പൂർണ്ണമായിട്ടും അജ്ഞാനത്തിലാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തി അയാൾക്ക് എന്ത് നിശ്ചയമാണ് ഉണ്ടാകുന്നത്? കാരണം കർമ്മം ചെയ്യാനേ ആഗ്രഹിക്കുന്നില്ല, എപ്പോഴും ആലസ്യനായിട്ട് ഇരിക്കുന്നു. അങ്ങനെയുള്ള ഒരാളുടെ ബുദ്ധി നിശ്ചയം എങ്ങനെയാണത്? ഇവിടെ ബുദ്ധിശൂന്യമായ നിശ്ചയം എന്ന് പറഞ്ഞിരിക്കുന്നു ഭഗവാൻ. ബുദ്ധിശൂന്യമായിട്ടുള്ള നിശ്ചയം.
അപ്പോൾ ഇവിടെ പ്രഭുപാദ് എഴുതിയിരിക്കുന്നു, ഇയാൾ സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മതം. ഇവിടെ സ്വപ്നം എന്ന് പറഞ്ഞാൽ എന്താണ്? ആവശ്യത്തിലധികമായ ഉറക്കത്തെയാണ് സ്വപ്നം എന്ന് സൂചിപ്പിക്കുന്നത് എന്ന് പ്രഭുപാദ പറയുന്നു. സ്വഭാവം താമസമാകട്ടെ, രാജസമാകട്ടെ, സാത്വികമാകട്ടെ, എല്ലാവരും സ്വപ്നം കാണാറുണ്ട്. സ്വപ്നം കാണുന്നത് സ്വാഭാവികമായി ഉള്ളതാണ്. എന്നാൽ ആവശ്യത്തിലേറെ ഉറങ്ങുകയോ ഭൗതിക സുഖഭോഗങ്ങളിൽ അഭിമാനം കൊള്ളുകയോ ഈ ലോകത്തിൽ അധീഷ്ടാവകാശം സ്ഥാപിക്കാമെന്ന കിനാവ് കണ്ട് അതിനു വേണ്ടി മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയെ പ്രവർത്തിപ്പിക്കുകയോ ചെയ്യുന്നവരുടെ ധൃതി, അതായത് നിശ്ചയമാണ് താമസികം എന്ന് പ്രഭുപാദ പറയുന്നു. അതായത് താമസികൻ എപ്പോഴും അലസനാണ്, ഉറക്കത്തിലാണ്. ആ ഉറക്കം അധികമാകുമ്പോൾ താൻ സ്വപ്നം കാണുന്നു, താൻ ഏതേതോ ലോകത്തിലാണ്, താൻ എല്ലാത്തിന്റെയും അധിപതിയാണ്, അതിനുവേണ്ടി താൻ പ്രവർത്തിക്കുന്നു. അങ്ങനെയുള്ള ആ സ്വപ്നം മൂലം കിനാവ് കണ്ടിട്ട് അതിനു വേണ്ടിയിട്ട് ഉന്മാദാവസ്ഥയിൽ പ്രവർത്തിക്കുന്നു. അങ്ങനെയുള്ളവരുടെ ബുദ്ധിശൂന്യതയാണ് അല്ലെങ്കിൽ നിശ്ചയമാണ് തമോ ഗുണത്തിലുള്ളത് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇനി ജീവാത്മാവ്, ഇവിടെ ഭഗവാൻ പറയുന്നത് 36-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, ബദ്ധനായ ജീവാത്മാവ് ആസ്വദിക്കുകയും ആ ആസ്വാദനത്തിലൂടെ ചിലപ്പോൾ സകല ക്ലേശങ്ങളിൽ നിന്നും മുക്തി നേടുകയും ചെയ്യുന്ന സുഖം, അതിനെപ്പറ്റി ഇനി പറയാം. അതായത് ജീവാത്മാവ് ഈ ശരീരത്തിനുള്ളിലാണ്, ശരീരബോധത്തിലാണ് ജീവാത്മാവ്. അപ്പോൾ ആ ജീവാത്മാവ്, ഈ ശരീരം ചിലപ്പോൾ സുഖം കൊള്ളുന്നുണ്ട്. ജീവാത്മാവിന് ചിലപ്പോൾ സുഖം അനുഭവിക്കാൻ സാധിക്കുന്നു ശരീരം മൂലം. എങ്ങനെയാണ്? ചിലപ്പോൾ ഒരുപാട് സുഖം, ധനം ലഭിക്കുകയും സന്തോഷകരമായിട്ട് ജീവിക്കുകയും ചെയ്യുന്നവരുണ്ട്. നല്ല ഭർത്താവ്, ഭാര്യ, കുട്ടികൾ, അച്ഛനമ്മമാർ, ഇതെല്ലാം കൊണ്ട് ചിലപ്പോൾ സന്തോഷകരമായിട്ട് ജീവിക്കുന്നവരുണ്ട്. അങ്ങനെ ജീവാത്മാവ് ഒരു സുഖം അനുഭവിക്കുന്നു. ഞാനിപ്പോൾ സുഖത്തിലാണ്, എനിക്കെല്ലാം ഒരു കംപ്ലൈന്റും ഇല്ല, ഒരു ക്ലേശങ്ങളൊന്നും തന്നെ ഇല്ല, ഞാൻ സുഖം അനുഭവിക്കുന്നു, സന്തോഷം അനുഭവിക്കുന്നു എന്നെല്ലാം ജീവാത്മാവ് ചിന്തിക്കുന്നു. അപ്പോൾ ശരീരബോധത്തിലാണെങ്കിലും ജീവാത്മാവ് ചിലപ്പോൾ ഭൗതികമായ സുഖം അനുഭവിക്കുന്നുണ്ട്, ശാന്തി അനുഭവിക്കുന്നുണ്ട്. ആ സുഖത്തെ കുറിച്ചാണ് ഇനി ഭഗവാൻ പറയുന്നത്. 3 ഗുണങ്ങളുടെ സ്വാധീനത്തിനനുസരിച്ച് സത്വരജസ് തമോ ഗുണങ്ങളാൽ ജീവാത്മാവ് എങ്ങനെ സുഖം അനുഭവിക്കുന്നു, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. 3 ഗുണങ്ങളുടെ സ്വാധീനത്താൽ സാത്വികമായിട്ടുള്ള സുഖം വേറെ തന്നെയാണ്. രാജസികമായിട്ടുള്ള ജീവാത്മാവ് സുഖിക്കുന്നത്, സന്തോഷം അനുഭവിക്കുന്നത് വേറെ വിധത്തിലാണ്. താമസികനായിട്ടുള്ള ജീവാത്മാവ് സുഖം അനുഭവിക്കുന്നത് വേറെ വിധത്തിലാണ്. അപ്പോൾ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സത്വരജസ് തമോ ഗുണങ്ങളാൽ ശരീരം പ്രവർത്തിക്കുമ്പോൾ ജീവാത്മാവിന് വേറെ വേറെ വിധത്തിൽ സുഖം തോന്നുന്നു. ഞാനിപ്പോൾ സുഖിയാണ് എന്ന് ജീവാത്മാ വിചാരിക്കുന്നു. ആദ്യത്തിൽ വിഷം പോലെ തോന്നിക്കുന്നതും അന്ത്യത്തിൽ അമൃത തുല്യവും ആത്മസാക്ഷാത്കാരം ഉണർത്തുന്നതുമായ സുഖത്തെ സാത്വിക സുഖം എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ ഇത് ആധ്യാത്മികമായിട്ടുള്ള പാതയിലേക്ക് ജീവാത്മാവ് മുന്നേറുമ്പോൾ അനുഭവിക്കുന്ന സുഖമാണ്. അതായത് നമ്മൾ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുകയും ഭഗവത്ഗീത കേൾക്കുന്നു, നമ്മളെ കുറിച്ച് മനസ്സിലാക്കുന്നു, പ്രഭുപാദ പറയുന്ന ഉപദേശങ്ങളെല്ലാം നമ്മൾ അനുസരിക്കാൻ ആരംഭിക്കുന്നു. അപ്പോൾ തുടക്കത്തിൽ അത് കഷ്ടമായിട്ട് തോന്നും. ഒരു മാല ജപിക്കണം, രാവിലെ വേഗം എണീക്കണം, ഭഗവാനെ ആരാധിക്കണം, ഭഗവാന് നിവേദിച്ച ഭക്ഷണം കഴിക്കണം, അങ്ങനെയെല്ലാം നിർദ്ദേശങ്ങൾ നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? തുടക്കത്തിൽ രാവിലെ എണീക്കണ്ടേ, 3:30 എണീക്കണം, കുളിക്കണം, ഭഗവാന് വിളക്ക് കൊളുത്തിയിട്ട് നാമജപം ചെയ്യണം, ഭാഗവതം വായിക്കണം, ഭഗവത്ഗീത ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യണം. ഇതെല്ലാം തുടക്കത്തിൽ വിഷം പോലെ, അതായത് ഇതുവരെ നമ്മൾ ചെയ്യാത്ത കാര്യങ്ങളാണ് നമ്മൾ ചെയ്യാൻ ആരംഭിക്കുന്നത്. അതുകൊണ്ട് തുടക്കത്തിൽ നമുക്കത് കഷ്ടമായിട്ട് തോന്നും. പക്ഷെ പോകെ പോകെ എന്ത് ചെയ്യുന്നു, എന്തനുഭവിക്കുന്നു? നാമജപം കൂട്ടി വരികയും ഭഗവാനെ കുറിച്ച് കൂടുതൽ കൂടുതൽ കേൾക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ഇത് അമൃത തുല്യമായിട്ട് തോന്നുന്നു. ക്രമേണ നമ്മുടെ പാപകർമ്മങ്ങൾ പോകുന്നു. ആ ജീവാത്മാവിന് ഇതാണ് ശരിയായിട്ടുള്ള വഴിയെന്ന് മനസ്സിലാകുന്നു. ജീവാത്മാവിന് നാം ശരീരമല്ല, ഞാൻ ആത്മാവാണ് എന്നുള്ള അവബോധത്തിലേക്ക് എന്നെ ഉയർത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ മനസ്സുകൊണ്ട് തന്നെ നമ്മൾ നിർബന്ധപൂർവം ഈ ആധ്യാത്മിക കർമ്മങ്ങളെല്ലാം ചെയ്യാൻ ആരംഭിക്കുമ്പോൾ ആ സുഖത്തെ സാത്വിക സുഖം എന്നാണ് പറയുന്നത്. ആത്മസാക്ഷാത്കാരത്തിലേക്ക് നമ്മളെ ഉയർത്തുന്ന ആ സുഖം.
കൂടാതെ രാജസികനാണെങ്കിലോ ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളോട് ചേരുമ്പോൾ ഉളവാകുന്ന സുഖം തുടക്കത്തിൽ അമൃതതുല്യമെങ്കിലും ഒടുവിൽ വിഷപ്രായമാകും. രാജസികമാണ് ഈ സുഖം. രാജസിയുടെ സുഖം എന്നുള്ളത് ഇന്ദ്രിയ സുഖഭോഗത്തിലുള്ള സുഖമാണ്. രാജസി അതിനുവേണ്ടി മാത്രമാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഭൗതികമായിട്ടുള്ള സുഖ സൗകര്യങ്ങൾ ശാരീരികമായിട്ട് അനുഭവിക്കാൻ രാജസി ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി കഠിന പ്രയത്നം ചെയ്യുകയാണ്. അപ്പോൾ രാജസിക സ്വഭാവമുള്ളയാളുടെ സുഖം എന്ന് പറയുന്നത്, പ്രഭുപാദ പറയുന്നത് എന്താണത്? ഇന്ദ്രിയങ്ങൾക്ക് ഇന്ദ്രിയ വിഷയങ്ങളിലോടുള്ള ആസക്തി മൂലം ഉണ്ടാകുന്ന സുഖം. എങ്ങനെയാണത്? പ്രഭുപാദ ഉദാഹരണം പറയുന്നത്, ഒരു യുവാവും യുവതിയും തമ്മിൽ കണ്ടുമുട്ടുന്നു. അപ്പോൾ അയാൾ യുവതിയെ കാണാനും തൊടാനും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനും ഇന്ദ്രിയങ്ങളാൽ പ്രേരിതനായി തീരും. ആരംഭത്തിൽ ഇതെല്ലാം ഇന്ദ്രിയങ്ങൾക്ക് വളരെ സന്തോഷകരമായി തോന്നും. കുറച്ചു കാലത്തിന് ശേഷമാകട്ടെ ആ സുഖം വിഷതുല്യമാകുകയും ചെയ്യുന്നു. അവർ തമ്മിൽ പിരിയും, അല്ലെങ്കിൽ വിവാഹമോചനം നടത്തും. പിന്നെ ദുഃഖമായി, വിലാപമായി. അത്തരം സുഖം എപ്പോഴും രാജസികമാണ്. അപ്പോൾ ശാരീരികമായിട്ടുള്ള ഈ സുഖങ്ങളെല്ലാം തന്നെ തുടക്കത്തിൽ അമൃത തുല്യമായിട്ട് തോന്നും, ഭയങ്കര സന്തോഷമായിരിക്കും. പക്ഷെ എല്ലാം ഈ ഗുണങ്ങൾക്ക് സ്വാധീനപ്പെട്ടുകൊണ്ടുള്ള സുഖങ്ങളാണ്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? ക്രമേണ ഒരു പുരുഷനും യുവതിയുമാണെങ്കിലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിലുള്ള സുഖങ്ങളാണെങ്കിലും തന്നെ അതെല്ലാം തന്നെ ഭൗതികമായതുകൊണ്ട് അതെല്ലാം തന്നെ ക്ഷണികമാണ്. അപ്പോൾ തുടക്കത്തിൽ വളരെ സന്തോഷകരമായിട്ട് തോന്നുമെങ്കിലും ഈ ഭൗതികമായിട്ടുള്ള ജീവിതങ്ങളെല്ലാം തന്നെ യാഥാർത്ഥ്യമായിട്ട് വരുമ്പോൾ അതെല്ലാം ക്രമേണ നമുക്ക് വളരെ ദുഃഖമായിട്ട് തോന്നുന്നു. ക്ലേശങ്ങൾ നമ്മളെ ബാധിക്കുന്നു, നമ്മുടെ കർമ്മഫലം നമ്മളെ പിന്തുടരുകയാണ്. അപ്പോൾ ആ അവസ്ഥയിൽ നമുക്ക് എല്ലാം തന്നെ മടുപ്പായിട്ട് തോന്നുന്നു, വിലാപമാകുന്നു. അങ്ങനെ ഒന്നുകിൽ ഡൈവോഴ്സ് ആകുന്നു, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിധത്തിൽ വേറെ വിധത്തിലുള്ള ക്ലേശങ്ങൾ നമ്മൾ അനുഭവിക്കുന്നു. അതിനെ രാജസികം എന്ന് ഭഗവാൻ പറയുകയാണ്. ഇന്ദ്രിയങ്ങളും വിഷയങ്ങളുമായുള്ള സമ്പർക്കത്തിൽ നിന്ന് ഉളവാകുന്ന സുഖം ദുഃഖത്തിനെ വഴിവെക്കുകയുള്ളൂ. എല്ലാ വിധത്തിലും അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയാണ് വേണ്ടത്. അപ്പോൾ രാജസികമായിട്ടുള്ള അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള എല്ലാ സുഖങ്ങളും ഇന്ദ്രിയങ്ങൾക്ക് ഇന്ദ്രിയ വിഷയങ്ങളിൽ ഉണ്ടാകുന്ന അതിൽ നിന്ന് കിട്ടുന്ന സുഖങ്ങൾ മാത്രമാണ്. അത് ക്ഷണികമാണ്, നശ്വരമാണ്, ഒരിക്കലും ശാശ്വതമായിട്ടുള്ളതല്ല. ഇന്ന് സുഖമായിട്ട് തോന്നുന്നത് നാളെ നമുക്ക് ദുഃഖമായിട്ട് തോന്നും. അതുകൊണ്ട് അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം എന്നാണ് പ്രഭുപാദ പറയുന്നത്. ആധ്യാത്മികമായിട്ട് മുന്നേറാൻ ആഗ്രഹിക്കുന്നവർ ഈ ഭൗതികമായിട്ടുള്ള സുഖങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനായിട്ട് പരിശ്രമിക്കണം. താമസികമായിട്ടുള്ള സുഖം എന്നുള്ളത് ആത്മദർശനത്തെ സംബന്ധിച്ചിടത്തോളം അന്ധവും ആദ്യം മുതൽ അവസാനം വരെ വ്യാമോഹഭരിതവും നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവയിൽ നിന്ന് ഉണ്ടാകുന്നതുമായ സുഖമാണ് താമസികം എന്ന് പറയുന്നു. അപ്പോൾ താമസികനായിട്ടുള്ള അയാൾ എല്ലായ്പ്പോഴും ആലസ്യത്തിലും നിദ്രയിലും സുഖം കാണുന്നവനാണ്. അങ്ങനെയുള്ളയാൾക്ക് ഒന്നും തന്നെ ശാശ്വതമായിട്ട് തോന്നുന്നുമില്ല. കൂടാതെ വ്യാമോഹത്താൽ ഭൗതികമായിട്ടുള്ള ആ പ്രപഞ്ചത്തിന്റെ മായികമായിട്ടുള്ള സുഖമാണ് അയാൾ അനുഭവിക്കുന്നത്. അങ്ങനെ ഏതിൽ നിന്ന് കിട്ടും? നിദ്ര, ആലസ്യം, പ്രമാദം, അതിൽ നിന്ന് കിട്ടുന്ന സുഖമാണ് അയാൾക്ക് സുഖമായിട്ട് തോന്നുന്നത്. അത് താമസികമാണ്. ഇനി ഭഗവാൻ പറയുന്നത്, നതദസ്തി പൃഥ്വീം യാം വാ ദിവി ദേവേഷു വാ പുനഃ സത്വം പ്രകൃതിജൈർമുക്തം യഥേഭിഹി സ്യാത്രിഭിർഗുണൈഹി. ഈ ഭൂമിയിലോ ഉപരിഗ്രഹ വ്യൂഹങ്ങളിൽ ദേവന്മാർക്കിടയിലോ പ്രകൃതിജങ്ങളായ ഈ 3 ഗുണങ്ങളിൽ നിന്ന് മുക്തനായിട്ട് യാതൊരു ജീവനുമില്ല എന്ന് ഭഗവാൻ പറയും. അപ്പോൾ ആ ബ്രഹ്മലോകം മുതൽക്ക് താഴെയുള്ള പാതാളം വരെയുള്ള എല്ലാ ലോകങ്ങളിലും ഈ 3 ഗുണങ്ങളുടെ പ്രഭാവത്താലാണ് എല്ലാവരും പ്രവർത്തിക്കുന്നത്. പക്ഷേ സ്വർഗലോകം മുതൽക്ക് മുകളിലുള്ള ലോകങ്ങളിൽ സത്വഗുണമാണ് പ്രധാനം. അവിടെ രാജസിക താമസികമായിട്ടുള്ള ഗുണങ്ങളില്ല. സത്വഗുണത്തിലാണ് എല്ലാവരും തന്നെ ഭഗവാനെ ആരാധിച്ചുകൊണ്ട് സാത്വികമായ ദൈവികമായിട്ടുള്ള ഗുണങ്ങൾ ഉള്ളവരാണ് ദേവലോകത്തിൽ നിന്ന് മുകളിലോട്ടുള്ളവരെല്ലാവരും. ഭൂമിയിലാണെങ്കിലോ ഈ 3 ഗുണങ്ങളും കാണപ്പെടുന്നു. സത്വം, രജസ്, തമസ, ഈ 3 ഗുണങ്ങളും ഉള്ളത് ഈ ഭൂമിയിലാണ്. ഭൂമിക്ക് താഴെയുള്ള ലോകങ്ങളിൽ താമസിക ഗുണമാണുള്ളത്. താമസിക ഗുണമുള്ളവരാണ് ദൈത്യന്മാർ, രാക്ഷസന്മാർ, പിന്നീട് നാഗന്മാർ. അവരെല്ലാവരും ജീവിക്കുന്നതാണ് താഴെയുള്ള ലോകങ്ങളിൽ. അവിടെ താമസികമാണ് ഗുണം.
നമ്മുടെ ഭൂമിയിൽ രാജസിക ഗുണമാണ് പ്രാധാന്യം എങ്കിലും സത്വഗുണത്തിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കും. അവിടെ നിന്ന് വിശുദ്ധ സത്വം, ഭഗവാന്റെ വാസുദേവ സത്വം എന്നുള്ള ഗുണത്തിലേക്കും നമുക്ക് ഉയരാൻ സാധിക്കും. അത് ഭൂമിയിൽ മാത്രമേ അതിനുള്ള സാഹചര്യമുള്ളൂ. അതുകൊണ്ട് ദേവന്മാർ വരെ കർമ്മം ചെയ്ത് പരിശുദ്ധനായി ഭഗവാനെ പ്രാപിക്കാനായിട്ട് ഭൂമിയിൽ ജനിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഭൂമിയിൽ ജനിക്കുന്ന മനുഷ്യർ വളരെയധികം അനുഗ്രഹീതരാണ് എന്ന് ദേവന്മാർ വരെ വിചാരിക്കുന്നു. കാരണം ഭൂമിയിൽ കർമ്മം ചെയ്ത് നമുക്ക് പരിശുദ്ധരാകാം. അതെങ്ങനെയാണ് എന്നാണ് ഭഗവാൻ പറഞ്ഞു തന്നത്. കർമ്മം ചെയ്ത് പരിശുദ്ധനാകുന്നത് എങ്ങനെ എന്ന് അടുത്ത സെക്ഷനിൽ ഭഗവാൻ പ്രത്യേകമായിട്ട് പറയുന്നു. ഓരോ സ്വഭാവത്തിലുമുള്ളവർ ഈ ഗുണങ്ങളിലൂടെ നമുക്ക് ഏത് സ്വഭാവമാണോ ലഭിച്ചിരിക്കുന്നത് ആ സ്വഭാവത്തിലൂടെയുള്ള കർമ്മങ്ങൾ ചെയ്ത് നമ്മൾ പരിശുദ്ധരായി ഭഗവാനെ ആരാധിച്ച് ഭഗവാന്റെ ശുദ്ധ ഭക്തിയിലേക്ക് നമുക്ക് എങ്ങനെ ഉയരാം എന്ന് അടുത്ത ശ്ലോകങ്ങളിലൂടെ, അടുത്ത സെക്ഷനിലൂടെ 41 മുതലുള്ള ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പോൾ അതാണ് 41 മുതൽ 48 വരെ ഭഗവാൻ പറയുന്നത്. പിന്നീട് ശുദ്ധമായ ഭക്തിയുടെ സേവനത്തിലേക്ക് ഉയരുന്നതിനെ കുറിച്ച് ഭഗവാൻ പറയുന്നു. പിന്നീട് പരമാത്മാവിന് എങ്ങനെ നമ്മൾ കീഴടങ്ങണം എന്ന് പറയുന്നു. അതിനുശേഷം ഏറ്റവും രഹസ്യമായിട്ടുള്ള അറിവ് ഭഗവാൻ പറഞ്ഞു തരുന്നു. അപ്പോൾ അത് നമുക്ക് നാളത്തെ ക്ലാസ്സിൽ പഠിക്കാം. എന്നിട്ട് നാളത്തെ ക്ലാസ്സിലൂടെ 18ാമത്തെ അധ്യായം നമ്മൾ നിർത്തുകയാണ്. ഇനി ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്ടാഷ്ടകം കുറച്ച് പഠിക്കാനുള്ളത് പഠിച്ചിട്ട് ഒരു നിമിഷം. ശിഷ്ടാഷ്ടകം ഒരു 2-3 ശ്ലോകം കൂടെ നമുക്ക് പഠിക്കാനുണ്ട്. അതും കൂടെ പഠിച്ചിട്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. നയനം ഗളദശ്രുധാരയാ വദനം ഗദ്ഗദരുദ്ധയാ ഗിരാ പുളകൈർനിചിതം ബഹുക്കഥ തവ നാമഗൃഹണേ ഭവിഷ്യതി. അവിടെ വെച്ചാണ് നമ്മൾ നിർത്തിയത്. അപ്പോൾ ആദ്യത്തെ ശ്ലോകത്തിൽ നമ്മൾ പഠിച്ചത് നാമജപത്തെ അല്ലെങ്കിൽ നാമസങ്കീർത്തനം, അതിന്റെ പ്രാധാന്യമാണ്. ചൈതന്യ മഹാപ്രഭു പറഞ്ഞ ചേതോദർപ്പണ മാർജനം, നമ്മുടെ മനസ്സാകുന്ന ആ ദർപ്പണത്തെ, ആ മിററിനെ അല്ലെങ്കിൽ കണ്ണാടിയെ ശുദ്ധീകരിക്കുന്ന പ്രക്രിയയാണ് നാമസങ്കീർത്തനം എന്ന് ചൈതന്യ മഹാപ്രഭു പറഞ്ഞു. അതിനെ നമ്മൾ പരം വിജയത്തെ, അതിനെ വിജയശ്രീലാളിതമാക്കണം. ആ നാമസങ്കീർത്തനത്തെ പ്രചരിപ്പിച്ച് അതിനെ നമ്മൾ സ്വയം പരിശീലിച്ച് നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുക. രണ്ടാമതായിട്ട് പറഞ്ഞത്, ആ നാമസങ്കീർത്തനം ചെയ്യുന്നതിന് ഭഗവാൻ നിയമങ്ങളോ നിബന്ധനകളോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. പിന്നെയോ നാംനാമകാരി ബഹുത, അനേകം ശക്തികൾ, ഭഗവാന്റെ എല്ലാ ശക്തികളും ഭഗവാൻ ഈ നാമത്തിലേക്ക് കൊടുത്തിരിക്കുന്നു. അതിന് നിയമങ്ങളും നിബന്ധനകളും ഒന്നും തന്നെയില്ല. അങ്ങനെ നമുക്ക് വിശുദ്ധമായിട്ടുള്ള ഭഗവാന്റെ നാമത്തെ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചൊല്ലാവുന്നതാണ്. മൂന്നാമതായിട്ട്, ആ നാമം ചൊല്ലുമ്പോൾ നമ്മൾ എന്തെങ്കിലും ആഗ്രഹിക്കാമോ? അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ നാമം നമ്മുടെ മാനസികാവസ്ഥ എങ്ങനെയായിരിക്കണം? ഒരു പുല്ലിനേക്കാൾ എളിയവനായി ചിന്തിച്ചുകൊണ്ട്, ഒരു വൃക്ഷത്തെക്കാൾ സഹനശക്തിയോടുകൂടി, മറ്റുള്ളവർ നമ്മളെ ബഹുമാനിക്കണം എന്നുള്ള ആഗ്രഹമില്ലാതെ നമ്മൾ നാമം ചൊല്ലേണ്ടതാണ്. ഭഗവാന്റെ നാമജപം ചെയ്യേണ്ടതാണ്. കൂടാതെ ആ നാമം ജപിക്കുമ്പോൾ നമ്മൾ ഒന്നും ആഗ്രഹിക്കാൻ പാടില്ല. പിന്നെയോ നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെ ഭഗവാനോടുള്ള അചഞ്ചലമായ ഭക്തിയെ മാത്രം ചോദിച്ചുകൊണ്ട് നമ്മൾ ഭഗവാന്റെ നാമജപം ചെയ്യണം. പിന്നെയോ ആ നാമജപം ചെയ്യുമ്പോൾ നമ്മുടെ മാനസികാവസ്ഥ എങ്ങനെയായിരിക്കണം? അങ്ങയുടെ ശാശ്വത സേവകനായ ഞാൻ എങ്ങനെയോ ജനന മരണ ആവർത്തന ചക്രമാകുന്ന ഈ സാഗരത്തിൽ നിപതിച്ചു. ആകയാൽ ദയവായി ഈ ഭയാനകമായ മൃത്യുസാഗരത്തിൽ നിന്ന് എന്നെ കരകയറ്റി അങ്ങയുടെ പാദാംബുജത്തിലെ ഒരു അണുവായി സ്വീകരിക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വേണം നമ്മൾ ഭഗവാന്റെ നാമജപം ചെയ്യാനായിട്ട്. ഭഗവാന്റെ കൃപയാ തവ പാദ പങ്കജ സ്ഥിതധൂളി സദൃശ്യം വിചിന്തയാ, അങ്ങനെ പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥനയോടുകൂടി ഭഗവാന്റെ പാദപങ്കജത്തിലെ ഒരു
ചെറിയ ഒരു പൊടി പടലമായിട്ട് എന്നെ കരുതിക്കൊണ്ട് എനിക്ക് കരുണ കാണിക്കണം എന്നുള്ള ചിന്തയോടുകൂടി ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന്റെ നാമജപം ചെയ്യുക. ആ നാമജപം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മിൽ ഭാവമാറ്റങ്ങൾ ഉണ്ടാകണം. കാരണം അതാണ് നമ്മളെ മുന്നിലേക്ക് നയിക്കുന്നത്. നമ്മൾ പരിശുദ്ധരാകുന്നു എന്നതിന്റെ തെളിവാണ് നമ്മിൽ ഭാവികമായിട്ടുള്ള മാറ്റങ്ങൾ വരുന്നത്, ശാരീരികമായിട്ടുള്ള മാറ്റങ്ങൾ വരുന്നത്. എങ്ങനെയാണ് മാറ്റങ്ങൾ വരുന്നത്? ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ നമ്മുടെ കണ്ണിൽ നിന്ന് നിരന്തരം അശ്രുക്കൾ വീഴുന്നു. പിന്നെയോ എപ്പോഴാണോ എന്റെ കണ്ഠമിടറുന്നു, ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ കണ്ഠമിടറുന്നു, ആ ദിവ്യനാമം ഉച്ചരിക്കുമ്പോൾ ശരീരം രോമാഞ്ചമാകുന്നു. ഇതെല്ലാം തന്നെ ആ ഭഗവാനോടുള്ള പ്രേമ ഭക്തിയുടെ ഭാവങ്ങളാണ്. നമ്മിൽ ആ ഭാവമാറ്റം വരുമ്പോൾ നമുക്ക് മനസ്സിലാകണം നമ്മൾ ഭക്തിയിലേക്ക് ഉയരുന്നു. ആ ഭാവമാറ്റങ്ങൾ ഉണ്ടാകണം. അപ്പോൾ മാത്രമേ നമ്മൾ ഭക്തിയിലേക്ക് ഉയരുന്നുള്ളൂ. ഒരു ഭക്തനിൽ കാണപ്പെടുന്ന വ്യത്യാസങ്ങളാണ് ഇതെല്ലാം. ഭഗവാന്റെ നാമം കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ കണ്ണിൽ നിന്ന് ഭഗവാന്റെ കരുണയെ കുറിച്ച് ആലോചിച്ച് നമ്മുടെ കണ്ണിൽ നിന്ന് ജലം വരുന്നു, നമ്മുടെ കണ്ഠം തൊണ്ടയിടറുന്നു, നമ്മിൽ രോമാഞ്ചം ഉണ്ടാകുന്നു. ഇതെല്ലാം ഭഗവാനോടുള്ള ഭക്തിയുടെ മാറ്റങ്ങളാണ്. യുഗായുധം നിമേഷേണ ചക്ഷുഷ പ്രാവൃഷായുധം ശൂന്യായുധം ജഗത് സർവം ഗോവിന്ദ വിരഹേണമേ. അങ്ങനെയുള്ള ഭക്തന് ഒരു നിമിഷം ഒരു യുഗമായിട്ട് തോന്നുമെന്നാണ് ചൈതന്യ മഹാപ്രഭു പറയുന്നത്. അങ്ങയുമായുള്ള വേർപാടിൽ അനുനിമിഷവും എനിക്ക് ഓരോ യുഗമായിട്ടാണ് അനുഭവപ്പെടുന്നത്. എന്റെ നേത്രങ്ങളിൽ നിന്നും പെരുമഴ പോലെ കണ്ണുനീർ പ്രവഹിക്കുന്നു എന്ന് മാത്രമല്ല, അങ്ങയുടെ അഭാവം നിമിത്തം ഈ പ്രപഞ്ചം തന്നെ ശൂന്യമായി അനുഭവപ്പെടുന്നു. അപ്പോൾ ആ ഒരു ഭക്തനിൽ ഉണ്ടാകുന്ന മാറ്റം, അദ്ദേഹത്തിലെ ഭാവമാറ്റങ്ങൾ വരുന്നതോടുകൂടി തന്നെ ആ ഭഗവാനുമായിട്ടുള്ള വേർപാട്, ഭഗവാന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് ഭക്തിയിലേക്ക് നമ്മൾ ഉയരുമ്പോൾ ഭഗവാന്റെ സാമീപ്യത്തെ നമ്മൾ ആഗ്രഹിക്കുന്നു. ഭഗവാൻ നമ്മുടെ സമീപമില്ല, അദ്ദേഹത്തിന്റെ ധാമത്തിലാണ്. പക്ഷെ ഭക്തന് ആ ഭഗവാന്റെ സമീപത്തെ കൊതിക്കുന്നു. ഭക്തൻ ആ ഭഗവാൻ എന്തുകൊണ്ട് എനിക്ക് സമീപം വരുന്നില്ല, എനിക്ക് എന്തുകൊണ്ട് ഭഗവാനെ കാണാൻ സാധിക്കുന്നില്ല? ആ ഭഗവാനുമായിട്ടുള്ള വേർപാടിൽ ഒരു നിമിഷം ഒരു യുഗമായിട്ട് ഭക്തന് തോന്നുന്നു. അങ്ങനെ ആ ഭക്തന്റെ കണ്ണിൽ നിന്ന് ഭഗവാനെ കാണാൻ സാധിക്കാതെ അനുനിമിഷവും ഭക്തന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാരധാരിയായിട്ട് പ്രവഹിക്കുന്നു. അങ്ങനെ ഭഗവാൻ ഇല്ലാത്തത് കൊണ്ട് തന്റെ സമീപം ഭഗവാനെ നമുക്ക് ആ ഭക്തന് സാമീപ്യം അറിയാൻ സാധിക്കാത്തത് കൊണ്ട് എല്ലാം ശൂന്യമാകുന്നു. ഞാൻ തന്നെയാണ് ഇവിടെ പ്രപഞ്ചത്തിൽ, വേറെ എനിക്കൊന്നും തന്നെ ആഗ്രഹമില്ല, ഭഗവാനെ മാത്രമേ ആഗ്രഹമുള്ളൂ. പക്ഷെ ആ ഭഗവാനും എനിക്ക് സാമീപ്യം തരുന്നില്ല. അതുകൊണ്ട് ആ ഭക്തന് ഈ പ്രപഞ്ചം മുഴുവനും ശൂന്യമായിട്ട് തോന്നുന്നു. അങ്ങനെയുള്ള ഭക്തി അത് ശുദ്ധ ഭക്തിയാണ്. പരിശുദ്ധ ഭക്തി എന്നുള്ളത് അതാണ്. എപ്പോഴും ഭഗവാന്റെ സാമീപ്യത്തെ ആഗ്രഹിച്ചുകൊണ്ട് ഭക്തൻ സദാസമയവും വിഷമിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥ. എങ്ങനെയാണ് ഗോപികമാർ എല്ലാം തന്നെ ഇതുപോലെ ഭഗവാൻ വൃന്ദാവനം വിട്ടു പോയപ്പോൾ ആ ഗോപികമാരുടെ സ്ഥിതി ഇതായിരുന്നു. ഓരോ നിമിഷവും ഭഗവാൻ ഇല്ലാതെ അവർക്ക് ഓരോ നിമിഷവും യുഗങ്ങളായിട്ട് തോന്നുന്നു. സദാസമയവും ഭഗവാന്റെ വേർപാടിൽ കണ്ണുനീർ പൊഴിച്ചുകൊണ്ട് ഭഗവാന്റെ ലീലകളെ കുറിച്ച് ഓർത്തുകൊണ്ട് ആ ഭഗവാന്റെ ലീലകളെ കുറിച്ചുള്ള ഗാനങ്ങൾ പാടിക്കൊണ്ട് സദാസമയവും ഭഗവാന്റെ സ്മരണയിൽ തന്നെ ഇരിക്കാൻ സാധിക്കുക. അതാണ് വിപ്രലംഭ ഭാവം എന്നുള്ളത്. അതാണ് ഏറ്റവും ഉന്നതമായിട്ടുള്ള ഭക്തിയുടെ അവസ്ഥ. ഭഗവാനെ കൊതിച്ചുകൊണ്ട് ഭഗവാന്റെ സ്മരണയിൽ സദാസമയവും ഭഗവാനെ വിചാരിച്ചുകൊണ്ട് ഭഗവാന്റെ ലീലകളെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് സദാസമയവും ഇരിക്കാൻ സാധിക്കുക, ഭഗവാന്റെ സാമീപ്യത്തെ ആഗ്രഹിച്ചുകൊണ്ട്. അതാണ് ഏറ്റവും ഉന്നതമായിട്ടുള്ള ഏറ്റവും ഉയർന്ന അവസ്ഥയിലുള്ള ഭക്തി, മാധുര്യ രസം അതാണ് എന്ന് പറയുന്നു. ആശ്രിഷ്യവാപാധരതാം പിനഷ്ടുമാം അദർശനാൻ മർമ്മഹതാം കരോതു വാ യഥാ തഥാ വാ വിതഥാതു ലംഭടഃ മത്പ്രാണനാദസ്തു സയേവനാപരഃ. കൃഷ്ണനെ അല്ലാതെ മറ്റാരെയും എന്റെ പ്രഭുവായി ഞാൻ അറിയുന്നില്ല. എത്ര ക്ഷുബ്ധമായി എന്നെ അദ്ദേഹം ആശ്ലേഷിച്ചാലും, എന്റെ മുന്നിൽ പ്രത്യക്ഷനാകാതെ എന്റെ ഹൃദയത്തെ ഛിന്ന ഭിന്നമാക്കിയാലും എന്റെ മനസ്സിൽ ഭഗവാൻ അതേപടി യാതൊരു ചാഞ്ചല്യവുമില്ലാതെ അപ്പോഴും നിലനിൽക്കും. എന്തും ഏതും ചെയ്യാൻ തക്ക സർവ സ്വാതന്ത്ര്യനായ അദ്ദേഹം തന്നെയാണ് എന്റെ നിരുപാധികമായ നിത്യ ആരാധ്യ പുരുഷനും. അപ്പോൾ ഭഗവാനെ ഭക്തൻ സദാസമയവും ഭഗവാന്റെ സാമീപ്യത്തെ ആഗ്രഹിക്കുന്നു, ഭഗവാനെ കാണാൻ കൊതിക്കുന്നു. എങ്കിലും ഭഗവാൻ പ്രത്യക്ഷനാകുന്നില്ല.
അതുവഴി ആ ഭക്തന് ഭഗവാനോട് ദേഷ്യം തോന്നുകയോ ഭഗവാന്റെ നാമജപം ഉപേക്ഷിക്കുകയോ അങ്ങനെയൊന്നുമില്ല. കാരണം ഭക്തൻ പറയുന്നത് ഭഗവാൻ എന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടാലും ഇല്ലെങ്കിലും, എന്നെ സന്തോഷം കൊണ്ട് എന്നെ ആശ്ലേഷിച്ചാലും, എന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടില്ലെങ്കിലും അദ്ദേഹത്തിന് എന്നെ എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. കാരണം ഞാൻ അദ്ദേഹത്തിന്റെ ഒരിക്കലും കൈവിടില്ല. ഭഗവാനെ ഒരിക്കലും ഞാൻ ഉപേക്ഷിക്കാൻ പോകുന്നില്ല. ഭഗവാൻ എനിക്ക് എന്റെ ആഗ്രഹത്തെ സാധിപ്പിച്ച് തന്നാലും ഇല്ലെങ്കിലും ഞാൻ സദാസമയവും ഭഗവാന്റെ സ്മരണയിൽ തന്നെ ഇരിക്കും. കാരണം അദ്ദേഹത്തിന് എന്നെ എന്തും ചെയ്യാനുള്ള അധികാരമുണ്ട്. അദ്ദേഹം സ്വതന്ത്രനാണ്. എന്നെ അനുഗ്രഹിക്കാനോ എന്നെ അനുഗ്രഹിക്കാതിരിക്കാനോ, എന്നോട് ദേഷ്യപ്പെടാനോ എന്നെ പിൻകാൽ ഉപയോഗിച്ച് തട്ടിത്തെറിപ്പിക്കാനോ എല്ലാമുള്ള സ്വാതന്ത്ര്യം ഭഗവാനുണ്ട്. പക്ഷെ ഭഗവാൻ എന്തെങ്കിലും ചെയ്യുമോ എന്ന് വിചാരിച്ചുകൊണ്ട് ഭഗവാനോട് ദേഷ്യപ്പെട്ടോ അല്ലെങ്കിൽ പരിഭവം കൊണ്ടോ ഞാൻ ഒരിക്കലും ഭഗവാനെ ഉപേക്ഷിക്കില്ല. ഞാൻ എന്നെന്നും ഭഗവാന്റെ ആരാധ്യനാണ്. ഭഗവാനെ സദാസമയം ഭഗവാനെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ഭക്തൻ തന്നെയായിരിക്കും ഞാൻ. ഭഗവാൻ എന്നും എനിക്ക് ആരാധ്യ പുരുഷനാണ് എന്നാണ് ഭക്തൻ പറയുന്നത്. ആ ഒരു അവബോധം, പരിശുദ്ധമായിട്ടുള്ള അവബോധത്തോടു കൂടി വേണം നമ്മൾ ഭഗവാനെ ആരാധിക്കാൻ. അതായത് ഭഗവാനെ ആരാധിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും പ്രതികൂലമായിട്ട് എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാലും നമ്മൾ ഒരിക്കലും ഭഗവാനെ കൈവിടരുത്. കാരണം അതെല്ലാം തന്നെ ഭഗവാന്റെ പരീക്ഷണങ്ങളാണ്. നമ്മൾ ഇതിനും കൂടുതൽ നമ്മൾ അനുഭവിക്കാനുള്ളതാണ്. എത്രയോ ജന്മങ്ങളായി എന്തെല്ലാം പാപകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ നമ്മൾ വിചാരിക്കും, നമ്മൾ ഇത്ര കാലമായിട്ട് ഭഗവാന്റെ നാമജപം ചെയ്യുന്നുണ്ട്, നിരന്തരം ഭഗവാനെ കുറിച്ച് കേൾക്കുന്നു, ശ്രമിക്കുന്നു, എന്തെല്ലാം ചെയ്യുന്നു, ഭഗവാന്റെ സേവകൾ ചെയ്യുന്നു, എന്നിട്ടും എനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നല്ലോ, ഭഗവാൻ എന്തുകൊണ്ട് എനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കി കഷ്ടപ്പാടുകൾ വരുത്തി എന്നെല്ലാം ചോദിക്കുമ്പോൾ നമ്മൾ വിചാരിക്കണം, നമ്മൾ ഇത്ര അനേക കോടി ജന്മങ്ങളായിട്ട് നമ്മൾ എന്തെല്ലാം പാപകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ചിലപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം മൂലം ഏതോ വലുതായിട്ട് വരാനുള്ളത് ചെറുതായിട്ട് പോയി എന്നേ ഉണ്ടാകുകയുള്ളൂ. ഇതിലും കൂടുതൽ നമുക്ക് അനുഭവിക്കാൻ യോഗ്യതയുള്ളയാളാണ് ഞാൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാന്റെ കരുണ മൂലം എനിക്ക് ഇത്രമാത്രമേ വന്നുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് സദാസമയവും ഭഗവാന്റെ സ്മരണയിലിരിക്കണം. അതാണ് ശരിയായിട്ടുള്ള ഭക്തി എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാൻ അല്ലാതെ ഭക്തന് വേറെ ആരും തന്നെയില്ല. ഭഗവാനാണ് നമ്മുടെ പ്രഭു, ഭഗവാനാണ് ആരാധ്യ പുരുഷൻ. അദ്ദേഹം നമ്മളെ അനുഗ്രഹിച്ചാലും അനുഗ്രഹിച്ചില്ലെങ്കിലും, നമുക്ക് ദർശനം നൽകിയാലും നൽകിയില്ലെങ്കിലും, ജന്മജന്മാന്തരങ്ങളായിട്ട് ഭഗവാൻ തന്നെ എൻ്റെ പ്രഭു എന്നുള്ള ചിന്തയിൽ നമ്മൾ സദാസമയവും ഭഗവാന്റെ സ്മരണയിലിരിക്കുക. അതാണ് നമുക്ക് വേണ്ടതായിട്ടുള്ളത്. അതാണ് ചൈതന്യ മഹാപ്രഭു നമ്മളോട് ഉപദേശിക്കുന്നത്. ചൈതന്യ മഹാപ്രഭു